നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും സാമൂഹ്യപാഠത്തിലേക്ക് സ്വാഗതം. സാമൂഹ്യപാഠത്തിൽ ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം മൃഗക്ഷേമം അല്ലെങ്കിൽ ആനിമൽ വെൽഫെയർ എന്നതാണ്. ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ നമ്മളോടൊപ്പം എത്തിയിരിക്കുന്ന അതിഥി റിട്ടയേർഡ് അഡീഷണൽ ഡയറക്ടർ ആനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെന്റിലെ ശ്രീ ഡോക്ടർ ജെ മോഹനാണ്. അദ്ദേഹത്തെ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം സർ. നമസ്കാരം സർ. ആനിമൽ വെൽഫെയർ അല്ലെങ്കിൽ മൃഗക്ഷേമം എന്ന ഒരു ടോപ്പിക് നിലനിൽക്കെ തന്നെ നമുക്ക് ഈ ആനിമൽസിനുള്ള മനുഷ്യരുടെ ഫ്രീഡത്തിനെ കുറിച്ച് നമ്മൾ പലപ്പോഴും സംസാരിക്കാറുണ്ട്. ആനിമൽസിനും അതുപോലെ ഫ്രീഡം ആവശ്യമില്ലേ? ഇപ്പോൾ പലപ്പോഴും നമ്മൾ മൃഗങ്ങളെ വീട്ടിൽ വളർത്തുന്നുണ്ട്, അതുപോലെ പക്ഷികളെ. അപ്പൊ ഇതെല്ലാം ഈ പറയുന്ന ഫ്രീഡത്തിന് എതിരല്ലേ? എന്താണ് ഈ മൃഗക്ഷേമം? അതിനെ കുറിച്ചൊന്ന് വിശദമാക്കാം. തീർച്ചയായിട്ടും ഈ ഡൊമസ്റ്റിക്കേറ്റഡ് ആനിമൽസിന് വേണ്ടിയിട്ട് തന്നെ വളരെ വ്യക്തമായ റൂളുകളുണ്ട്. സർവ്വദേശീയാടിസ്ഥാനത്തിലുള്ള റൂളുകളുണ്ട്, ഇന്റർനാഷണലി അക്സെപ്റ്റഡ് റൂൾസ്. അതിൽ പ്രധാനമായിട്ട് നമ്മൾ ഇണക്കി വളർത്തുന്ന മൃഗങ്ങൾക്ക് മിനിമം 5 സ്വാതന്ത്ര്യങ്ങൾ അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. അത് മിനിമമാണ്. പിന്നെ അതിന്റെ ബ്രീഡ് അനുസരിച്ചിട്ട്, അതിന്റെ സ്പീഷീസ് അനുസരിച്ച് അതിന് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാനും നമ്മൾ ബാധ്യസ്ഥരാണ്. അതിൽ പ്രധാനമായിട്ട് ഒന്നാമതുള്ളത് ഫ്രീഡം ഫോർ ഹങ്കർ ആൻഡ് ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അതിന്റെ സമയാസമയത്ത് അതിന്റെ ആക്റ്റീവ് ആയിട്ടുള്ള ഒരു നിലനിൽപ്പിന് വേണ്ട ഭക്ഷണവും എപ്പോഴും കുടിക്കാനുള്ള നല്ലത് വെള്ളവും അതിന് പ്രൊവൈഡ് ചെയ്യുക, അത് അതിന്റെ ഒരു സ്വാതന്ത്ര്യമാണ്. അതിനൊരു ഭംഗം വരുത്തുകയാണെങ്കിൽ അങ്ങനെ ഭംഗം വരുത്തുന്ന ഓണർക്കെതിരെ നമുക്ക് കേസ് എടുത്ത് നടപടി കൈക്കൊള്ളുവാനുള്ള ആക്റ്റും റൂളുകളും നമുക്കുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് പറയാം. രണ്ടാമത്തെ ഫ്രീഡം എന്ന് പറയുന്നത് ഫ്രീഡം ഫ്രം ഡിസ്കംഫർട്ട്. അതിനെ പീഡിപ്പിക്കാതെ, മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കാത്ത ഒരവസ്ഥ. ഈ മനുഷ്യർക്ക് മാത്രമല്ല മൃഗങ്ങൾക്കും കംഫർട്ട് വേണം. അത് രണ്ടു തരത്തിലും വേണം. അതായത് ശാരീരികമായിട്ടും വേണം, മാനസികമായിട്ടും വേണം. ഇതെല്ലാം ജീവനുള്ള വസ്തുക്കളാണ്. നാരായണ ഗുരു പറഞ്ഞിട്ടുള്ളത് അരുളുള്ളവനാണ് ജീവിതം. അപ്പോ ഒരു ജീവിക്ക് ജീവിക്കുവാൻ വേണ്ട സാഹചര്യങ്ങൾ ഒരുക്കുമെങ്കിൽ മാത്രമേ നമുക്ക് അതിനെ ഇണക്കി വളർത്തുവാനുള്ള അവകാശമുള്ളൂ. അതാണ് ഈ 5 ഫ്രീഡങ്ങൾ പറയുന്നത്. നമ്മൾ 2 ഫ്രീഡമേ പറയുള്ളൂ. മൂന്നാമത്തെ ഫ്രീഡം എന്ന് പറഞ്ഞാൽ ഫ്രീഡം ഫ്രം പെയിൻ, ഇഞ്ചുറി ആൻഡ് ഡിസീസ്. അതായത് അതിനെ വേദനിപ്പിക്കാതെ, അതിനെ മുറിവേൽപ്പിക്കാതെ, അസുഖങ്ങൾ ഉണ്ടാകാതെ അതിനെ സംരക്ഷിക്കുവാനുള്ള ഉത്തരവാദിത്വം ഇതിന്റെ ഇതിനെ വളർത്തുന്ന ഓണർ ഏറ്റെടുക്കണം എന്നുള്ളതാണ് മൂന്നാമത്തെ ഫ്രീഡം. നാലാമത്തെ ഫ്രീഡം, ഫ്രീഡം ടു എക്സ്പ്രസ് ദി നോർമൽ ബിഹേവിയർ. ഇപ്പോൾ ഉദാഹരണത്തിന് പറന്നു കിടക്കുന്ന പക്ഷിയെ പിടിച്ച് കൂട്ടിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ അതിനൊരിക്കലും അതിന്റെ ഒരു നോർമൽ ബിഹേവിയർ പ്രകടിപ്പിക്കാൻ കഴിയില്ല. അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു പക്ഷികളെയും നമുക്ക് കൂട്ടിനകത്തിട്ട് വളർത്താൻ പറ്റില്ല, വളർത്തേണ്ട കാര്യമില്ല. കാരണം അതാ ഈ എക്കോളജിയുടെ ഭാഗമാണ്. അപ്പൊ നമ്മൾ പലപ്പോഴും വളർത്തുന്ന ബേർഡ്സ്, ഇപ്പൊ ലവ് ബേർഡ്സ് ഒക്കെ നമ്മൾ വളർത്താറുണ്ട്. അപ്പൊ അതെല്ലാം ഈ നിയമത്തിന് ബാധകമായിട്ടുള്ള കാര്യങ്ങളല്ലേ? ഇതിനകത്ത് ലവ് ബേർഡ്സ് മാത്രമേ എക്സെപ്ഷൻ ഉള്ളൂ. ഈ പക്ഷികളുടെ കാര്യത്തിൽ ലവ് ബേർഡ്സിന് മാത്രമാണ് ഒരു എക്സെപ്ഷൻ ആഗോളതലത്തിൽ തന്നെ ഉള്ളത്. വേറെ ഒരു പക്ഷിയെയും നമുക്ക് കൂട്ടിനകത്ത് ഇട്ട് വളർത്താനുള്ള നിയമമില്ല. അതിനൊരു നോർമൽ ബിഹേവിയർ, അതിന്റെ ഒരു നോർമൽ ബിഹേവിയർ പ്രകടിപ്പിക്കാനുള്ള ഒരു അവസരം അതിന് ഇല്ലാതെ പോകും. പിന്നെ അഞ്ചാമത്തെ ഫ്രീഡം എന്ന് പറയുന്നത് ഫ്രീഡം ഫ്രം ഫിയർ ആൻഡ് ഡിസ്ട്രസ്. അതായത് ഭയപ്പെടുത്തി അനുസരിപ്പിക്കുക. സർക്കസിലെ അനിമൽസ് അത് വളരെയധികം പീഡനങ്ങൾക്ക് വിധേയമാക്കിയാണ് പലപ്പോഴും ആനയെ സൈക്കിളിൽ ഓടിക്കുന്നതും ആനയെ അതിനെ കയറാൻ പറ്റാത്ത സ്ഥലത്ത് കയറ്റി ഒറ്റക്കാലിൽ നിർത്തുന്നതും ഒക്കെ. അപ്പൊ അത് പീഡിപ്പിച്ചിട്ടും അതിനെ ഭയപ്പെടുത്തിയിട്ടും ഒക്കെയാണ്. അങ്ങനെയുള്ള ഒരു ഫ്രീഡം ഫ്രം ഫിയർ ആൻഡ് ഡിസ്ട്രസ് ഇത് ഈ വളർത്തുമൃഗങ്ങൾക്കുണ്ട്. ആന ഒരിക്കലും ഒരു വളർത്തുമൃഗമായിട്ട് നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. കാരണം ഇറ്റ് ഈസ് ഒരു ക്യാപ്റ്റീവ് അനിമൽ എന്ന് പറയാം. അതിനെ പിടിച്ചു കൊണ്ടുവന്ന് ചട്ടം പഠിപ്പിച്ച് മെരുക്കിയെടുക്കണം. മെരുക്കിയെടുക്കാൻ അത് ഒരുപാട് പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുന്നുണ്ട്. സോ ഈ 5 ഫ്രീഡങ്ങൾ, ഒന്ന് ഫ്രീഡം ഫ്രം ഹങ്കർ ആൻഡ് ടേസ്റ്റ്, ഫ്രീഡം ഫ്രം ഡിസ്കംഫർട്ട്, ഫ്രീഡം ഫ്രം പെയിൻ ഇഞ്ചുറി ഓർ ഡിസീസസ്, ഫ്രീഡം ടു എക്സ്പ്രസ് നോർമൽ ബിഹേവിയർ, ഫ്രീഡം ഫോർ ഫിയർ ആൻഡ് ഡിസ്ട്രസ്,
ഫ്രീഡം ഫ്രം ഫിയർ ആൻഡ് ഡിസ്ട്രസ്. ഇപ്പോ സാർ പറഞ്ഞ പോലെ ഈ ഇത്രയും ഫ്രീഡം സാർ പറഞ്ഞു, അതുപോലെ തന്നെ ഈ നാച്ചുറൽ ആയിട്ടുള്ള ആവാസ വ്യവസ്ഥയിൽ ജീവിച്ചിരിക്കുന്ന ഈ മൃഗങ്ങൾ അല്ലെങ്കിൽ പക്ഷികളെയൊക്കെ നമ്മൾ മെരുക്കിയെടുക്കുകയോ അല്ലെങ്കിൽ വീട്ടിലൊക്കെ വളർത്തുകയോ ചെയ്യുമ്പോൾ ഒരു ഭീതി അല്ലെങ്കിൽ ഭീഷണി അതിന് പിന്നിലില്ലേ? തീർച്ചയായിട്ടും. അത് നമ്മൾ എങ്ങനെയാണ്? ഒരു കാരണവശാലും അത് അനുവദനീയമല്ല. ലോകരാജ്യങ്ങളൊക്കെ അതിനെ അതിൽ നിന്നും മനുഷ്യരെ പിന്തിരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണുള്ളത്. ഒരു ഉദാഹരണത്തിന് നമ്മുടെ കേരളത്തിൽ തന്നെ ഇപ്പോൾ കാണാൻ കഴിയുന്ന ഒരു കാര്യം, ഈ ഇടയ്ക്കായിട്ട് കണ്ടത് രാജസ്ഥാനിലെ മരുഭൂമികളിൽ നടക്കുന്ന ഓട്ടോയത്തെ കൊണ്ടുവന്നിട്ട് ഈ അടിമാലി പോലെയുള്ളൊരു സ്ഥലങ്ങളിൽ കൊണ്ടുപോയിട്ട് ഈ അതിനെ ക്യാമൽ റൈഡ് എന്ന് പറഞ്ഞിട്ട് ഉപയോഗിക്കുന്നു. സ്വാമി പറഞ്ഞു വന്ന ഒരു അതിനു വേണ്ടി ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞു. അത് വളരെ മണലാരണ്യത്തിൽ ജീവിക്കുക വേണ്ടി അക്കോമഡേറ്റ് ചെയ്യുക ഒരു അനിമലിനെ ഹൈറേഞ്ച് പോലെയുള്ള തണുത്ത സ്ഥലങ്ങളിൽ കൊണ്ടുവന്ന് അതിനെ പീഡിപ്പിക്കണം. അതിനൊരിക്കലും നോർമലായിട്ട് അതിനെ ഫങ്ഷൻ ചെയ്യാൻ പറ്റില്ല. അതിന്റെ ഒരു എക്സ്പ്രഷൻ, നോർമൽ എക്സ്പ്രഷന് അതിന്റെ ബിഹേവിയറും ഒരിക്കലും നടക്കില്ല. അപ്പൊ അതിന് ഒരു സുഖകരമായ ഒരു ജീവിതം ഒരിക്കലും അതിന്റെ ഒരു നാച്ചുറൽ ഹാബിറ്റാറ്റിൽ നിന്നോ നാച്ചുറൽ എക്കോസിസ്റ്റത്തിൽ നിന്നോ ഈ അനിമൽസിനെ പറിച്ചെടുത്ത് മാറ്റിക്കൊണ്ടുവന്നതല്ല, ഇന്ന് വെള്ളത്തിൽ നിന്നെടുത്ത് കരയിലിടുന്നുണ്ടാവുന്ന ഒരവസ്ഥയാണ് ഉണ്ടാവുന്നത്. അപ്പൊ ഇത്തരം പീഡനങ്ങൾ മൃഗങ്ങൾക്ക് അല്ലെങ്കിൽ പക്ഷികൾക്ക് നേരെയുള്ള ഈ പീഡനങ്ങൾക്കെതിരെ നിയമം ഉണ്ടല്ലോ, അനിമൽ വെൽഫെയർ ആക്ട് ഉണ്ട്, അതിനെ കുറിച്ചൊന്ന്. ഈസി ആക്ട് എന്ന് പറഞ്ഞാല് അതിനകത്ത് ഈ മൃഗങ്ങൾക്കുള്ള എല്ലാ സ്വാതന്ത്ര്യവും അനുവദിച്ചുകൊണ്ട് അവയെ സംരക്ഷിച്ചുകൊണ്ട് മനുഷ്യനും മൃഗങ്ങളും തമ്മിൽ വളരെയധികം ഒരു പാരസ്പര്യത്തിൽ ജീവിക്കുവാൻ വേണ്ടിയിട്ടുള്ള ചട്ടക്കൂടാണ് ഈ പി സി ആക്ടിൽ വിവക്ഷിക്കുന്നത്. പി സി ആക്ടിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും നമുക്ക് കടക്കുവാൻ ഒരു സമിതി ഉണ്ടാകാൻ സമയമുണ്ടാകാൻ സാധ്യതയില്ല. പി സി ആക്ട് ഒരു പ്രത്യേകമായി നമുക്ക് വിശകലനം ചെയ്യപ്പെടേണ്ട ഒരു ആക്ടാണ്. അതിനകത്ത് എങ്ങനെയാണ് ഒരു അനിമലിനെ ട്രാൻസ്പോർട്ട് ചെയ്യേണ്ടത്, അതിനെ അതിനെ ബ്രീഡ് ചെയ്യുന്ന അനിമലാണെങ്കിൽ അതിനെ എങ്ങനെ പ്രഗ്നന്റ് ആയിരിക്കുമ്പോൾ അതിനെ എങ്ങനെ നമ്മൾ സൂക്ഷിക്കണം, അതിന്റെ അത് പ്രസവം കഴിഞ്ഞിട്ട് കുട്ടികളെ എങ്ങനെ സംരക്ഷിക്കണം, ഇങ്ങനെ എങ്ങനെ ഇതിനെ ട്രാൻസ്പോർട്ട് ചെയ്യണം, ഇത്തരം കാര്യങ്ങളെല്ലാം നിശബ്ദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. വളർത്തുമൃഗങ്ങൾക്ക് മാത്രമല്ല നമ്മൾ അറവുശാലയിലേക്ക് നയിക്കുന്ന മൃഗങ്ങളെ പോലും എങ്ങനെ ട്രാൻസ്പോർട്ട് ചെയ്യണം, അതൊക്കെ നോക്കുകയാണെങ്കിൽ വളരെ ഭീകരമായ അന്തരീക്ഷമാണ് മൃഗങ്ങളെ സംബന്ധിച്ച് ഇപ്പോഴേ കേരളത്തിലും സമീപ പ്രദേശങ്ങളിലൊക്കെ നിലനിൽക്കുന്നത്. ശരിക്കും പി സി ആക്ട് പ്രകാരം ഒരു സാമാന്യ വലിപ്പമുള്ള പശുക്കളോ കാളകളോ ആണെങ്കിൽ ആറെണ്ണത്തിനോ എട്ടെണ്ണത്തിനോ കൂടുതൽ ഒരു വലിയ ലോറിയിൽ കയറ്റാൻ പറ്റും പാടില്ല എന്നാണ്. പക്ഷെ ഇവിടെ ഒന്നും പാലിക്കപ്പെടുന്നില്ല. 30-40 അനിമൽസിനെ കുത്തി നിറച്ച് വളരെ ട്രാജിക് ആയിട്ടാണ് അതിനെ ഈ അതിന്റെ മരണത്തിലേക്ക് നമ്മൾ കൊണ്ടുപോകുന്നത്. ഇവൻ നടത്തിക്കൊണ്ടുപോയാൽ പോലും വളരെ പീഡനങ്ങൾക്ക് ശേഷമാണ് അത് അറവശാലയിലെത്തുന്നത്. നമുക്കൊരു കോൾ വന്നിട്ടുണ്ട് നോക്കാം. ഹലോ, ഹലോ, നമസ്കാരം, സാമൂഹ്യ പാഠത്തിലേക്ക് സ്വാഗതം. ആരാണ്? സന്നി നിലമ്പൂർ. ചോദിച്ചോളൂ സാറിനോട്. ഹലോ സന്നി, മെഡിറ്റേഷൻ ഉണ്ടെന്ന്, അറവ് മൃഗങ്ങൾക്ക് മെഡിറ്റേഷൻ ഉണ്ടെന്ന് കേട്ടിരുന്നു, അതിനെ കുറിച്ചൊന്ന് അറിയാൻ. അറവ് മൃഗങ്ങൾക്കും മെഡിറ്റേഷൻ കൊടുക്കണം, അല്ലെങ്കിൽ അതിനുള്ള എന്തൊരു ദ്രാവക ഇറച്ചിയിൽ പകർന്നിട്ട് അത് മനുഷ്യന് ഭക്ഷിക്കാൻ മോശമാണെന്ന് കേട്ടു. മെഡിക്കേഷൻ ആയിരിക്കും ഉദ്ദേശിച്ചല്ല, മെഡിറ്റേഷൻ അല്ല. മെഡിറ്റേഷനും മെഡിക്കേഷനും രണ്ടാണ് ഇവിടെ. മെഡിറ്റേഷൻ ആണോ പറഞ്ഞത്? മെഡിറ്റേഷൻ എന്ന് പറഞ്ഞ ഒരു തരം ധ്യാനമാണ്. മെഡിക്കേഷൻ എന്ന് പറഞ്ഞാൽ താങ്കൾ പറഞ്ഞ പോലെ എന്തെങ്കിലും കെമിക്കൽസോ അല്ലെങ്കിൽ മരുന്നുകളോ ഉള്ളിൽ കൊടുക്കുന്നതാണ്. പക്ഷെ ഇതിനകത്ത് ഞങ്ങളുടെ അറിവിൽ പെട്ടെടുത്തോളമുള്ള ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ഈ അറവുമാടുകൾക്ക് അവയെ അറവിന് മുമ്പ് സോഡിയം ബൈകാർബണേറ്റ് എന്ന് പറയുന്ന അപകാരം അതിങ്ങനെ കലക്കി കൊടുത്തിട്ട് അതിനെ വിട്ടുവന്നു. അപ്പോൾ അതിൻ്റെ ഇറച്ചിയിൽ മാംസപേശികൾക്കിടയിൽ കുറേ ജലാംശം കെട്ടി നിന്നിട്ട് ഇറച്ചിക്ക് തൂക്കം കൂടുമെന്നൊക്കെ പറയുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ ഒരു എന്താ ഫുഡ് ഹാബിറ്റിൽ വന്നിട്ടുള്ള വ്യത്യാസം അനുസരിച്ച് ഇപ്പോഴും കേരളത്തെ സംബന്ധിച്ച് ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു വ്യത്യാസം കാണുന്നത് കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ മാംസവുക്കുകൾ എന്നുള്ളതാണ്. കേരളത്തിലെ ഒരു 80-90% പേര് നോൺ വെജിറ്റേറിയൻസ് ആണ്. സോ അവർക്ക് മാംസം ഇല്ലാതെ അല്ലെങ്കിൽ മത്സ്യമില്ലാതെ ഭക്ഷണം കഴിക്കാൻ വിമുഖതയുള്ളവരാണ്. സോ അവർക്ക് എങ്ങനെയും അവരുടെ താല്പര്യം എന്ന് പറയുന്നത് ഇന്നത്തെ കച്ചവട താല്പര്യങ്ങളുമായിട്ട്
അടുത്തു നിൽക്കുന്നതാണ്. കാരണം എത്ര വില കുറച്ച് മാംസം കിട്ടും എന്നുള്ളതാണ് അവർ ചിന്തിക്കുന്നത്. എത്ര നല്ല ക്വാളിറ്റിയുള്ള മാംസമാണ് കിട്ടുന്നത് എന്നതിനെ കുറിച്ച് ചിന്തിക്കാറേയില്ല. അങ്ങനെ ചിന്തിച്ചിരുന്നുവെങ്കിൽ നമുക്ക് ഇത്രയധികം അണോദ്രേസിന്റെ സ്ലോട്ടർ ഓഫീസസ് ഉണ്ടാവില്ലായിരുന്നു. അറവുശാലകൾ നമുക്ക് ആകെ കൂടെ ലൈസൻസ് ഉള്ള അറവുശാലകൾ കേരളത്തില് 25 താഴെ പറ്റുള്ളൂ. ലൈസൻസ് ഇല്ലാത്ത അണോദ്രേസ്ഡ് അറവുശാലകളുടെ കണക്ക് അറിയത്തില്ല, 2,000-3,000 മറ്റുമാണ്. സോ ഇത് വളരെ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യത്തിലേക്ക് വിരൽ ചൂണ്ടുകയാണ്. അപ്പോൾ നമ്മുടെ ഫുഡ് ഹാബിറ്റ് അനുസരിച്ചിട്ട് ഇപ്പോൾ ഒരുപാട് രോഗങ്ങൾ പുതിയതായിട്ട് കണ്ടുവരുന്നു. അപ്പോൾ അതിലുൾപ്പെടുത്തി ഇതൊരു വളരെ മാരകമായ രോഗങ്ങൾക്ക് ആൾക്കാർ വിധേയമാകുന്നുണ്ടാവാം. അതിനെപ്പറ്റിയൊക്കെ പഠനങ്ങൾ ആവശ്യമാണ്. തീർച്ചയായിട്ടും ഈ അറവ് മൃഗങ്ങൾക്കും മാംസ വിൽപ്പനയ്ക്കും ഒക്കെ ഒരു നിയന്ത്രണം, ശരിക്ക് ഒരു ഹൈജീനിക് ആയിട്ടുള്ള വളരെ വൃത്തിയുള്ള സാഹചര്യങ്ങളിൽ സ്റ്റാൻഡേർഡുകൾക്കനുസരിച്ച് നടത്തുന്ന അറവുശാലകൾ, ലൈസൻസ്ഡ് ഗവൺമെന്റ് ലൈസൻസ്ഡ് അറവുശാലകൾ നമുക്ക് വളരെ അത്യാവശ്യമാണ്. മറ്റത് മുഴുവൻ നമ്മൾ പിന്തിരിപ്പിക്കേണ്ടത് വളരെ വളരെ അത്യാവശ്യമാണ്, കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ്. ഇപ്പോൾ പറഞ്ഞതുപോലെ ഈ അറവുശാലകൾ ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന ധാരാളം അറവുശാലകളുണ്ട്. അതുപോലെ തന്നെ അവിടുത്തെ ശുചിത്വം, അവിടുത്തെ മാലിന്യ നിർമ്മാർജ്ജനം, ഇതൊക്കെ തന്നെ ഇപ്പോഴും വളരെ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവ തന്നെയാണ്. അപ്പോൾ ഈ അറവുശാലകളിലേക്ക് മൃഗങ്ങളെ കൊണ്ടുപോകുന്നത് മുതൽ അതിന്റെ അറവുശാലകളിലെ മാലിന്യ നിർമ്മാർജ്ജനം പ്രോപ്പറായിട്ട് നടത്തുന്നവ വരെയുള്ള കാര്യങ്ങൾ ശരിക്കും ഒരു വലിയ പാരിസ്ഥിതിക പ്രശ്നമാണ്. ഇതിനെക്കുറിച്ച് സാറിന്റെ അഭിപ്രായം എന്താണ്? തീർച്ചയായും ഇത് വലിയൊരു പാരിസ്ഥിതിക പ്രശ്നം നമുക്ക് ഉണ്ടാക്കുന്നുണ്ട്. അത് പലതരത്തിലാണ് ഉണ്ടാക്കുന്നത്. ഒന്ന്, മനുഷ്യരുടെ ആരോഗ്യത്തിന് ഉണ്ടാക്കുന്ന ഹാനികരമായ രോഗങ്ങൾ അങ്ങനെയുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഒരു അറവുശാലയുടെ അടുത്തുകൂടെ നമുക്ക് ഇപ്പോഴും നടന്നു പോകാൻ, ഇന്നത്തെ അവസ്ഥയിൽ നടന്നു പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഇത് ഈ വേസ്റ്റിന്റെ സംസ്കരണം അത് വേണ്ട രീതിക്ക് നടക്കാറില്ല. ഇതിനൊക്കെ കാരണമെന്ന് പറയുന്നത് നമുക്ക് ലൈസൻസ്ഡ് സ്ലോട്ടർ ഹൗസസ് ഇല്ല എന്നുള്ളതാണ്, അറവുശാലകൾ ഇല്ല എന്നുള്ളതാണ്. ശരിക്കും അറവുശാല എങ്ങനെയായിരിക്കണം എന്നുള്ളതിനെ കുറിച്ചിട്ട് വളരെ വ്യക്തമായ സ്പെസിഫിക്കേഷൻസ് ഉണ്ട്. മാലിന്യ നിർമ്മാർജ്ജനം അതിന്റെ ഒരു ഭാഗം മാത്രമാണ്. അറവ് നടന്നു കഴിഞ്ഞാൽ ഇതിന്റെ ഓരോ ഭാഗത്തെ മാംസം എടുത്ത് പരിശോധിച്ച് അത് മനുഷ്യനെ ഉപയോഗിക്കാൻ കൊള്ളാവുന്നതാണെന്ന് ഒരു അതോറിറ്റി സർട്ടിഫൈ ചെയ്തതിന് ശേഷമാണ് ഇത് വിപണനം ചെയ്യേണ്ടത്. ഇതൊന്നും നടക്കുന്നതിന്റെ ഒരുപക്ഷെ നമ്മുടെ എല്ലാ പഞ്ചായത്തുകളിലും ഒരുപക്ഷെ വാർഡുകളിലും അറിവ് നടക്കുന്നുണ്ട്. ഇതൊന്നും ഒരിക്കലും ഓതറൈസ്ഡ് അല്ല, ഒന്നുമില്ല. ഇതൊക്കെ പേരിന് വേണ്ടി മാത്രമേ ഉള്ളൂ. എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ആ സമയത്ത് മാത്രം നമ്മളൊരു ഇൻസ്പെക്ഷനും കാര്യങ്ങളേ ഉള്ളൂ. ഇതിന് ശരിക്കും നിയതമായ ഒരു ചട്ടക്കൂട് ഇപ്പോഴും നിലവിലേ ഇല്ല എന്നുള്ളത് വളരെ അപഹാസ്യമായ ഒരു കാര്യമാണ്. ആനിമൽ ക്രൂവൽറ്റി, ആനിമൽസിനോടുള്ള ക്രൂരത പല രീതിയിൽ നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ അറവുശാലയിലെ മൃഗങ്ങളോടുള്ളതുപോലെ തന്നെ ആനിമൽസിനെ കൊണ്ട് പല ജോലികളും നമ്മൾ ചെയ്യിക്കുന്നുണ്ട്. അതിൽ തന്നെ ക്രൂരമായിട്ടുള്ള പല രീതികളും, ഇപ്പോൾ ജെല്ലിക്കെട്ട് പോലുള്ള കാര്യങ്ങളൊക്കെ നിയമവിധേയമാണ്, എങ്കിൽ പോലും അത് പലപ്പോഴും നടക്കാറുണ്ട്. തെറ്റാണ്, ജെല്ലിക്കെട്ട് ഒരിക്കലും നിയമവിധേയമല്ല. സുപ്രീം കോടതി വിധി അനുസരിച്ച് ജെല്ലിക്കെട്ട് നിരോധിച്ചിട്ടുണ്ട്. പക്ഷെ അത് ഇപ്പോഴും നടക്കുന്നുണ്ടല്ലോ സാർ. അപ്പൊ അത് സുപ്രീംകോടതിയുടെ വിധി ഉണ്ടായിട്ടും കോട്ട ലക്ഷ്യമാണ്, അങ്ങനെ നടക്കുന്നുണ്ടെങ്കിൽ അത് കോട്ട ലക്ഷ്യമാണ്, അവരുടെ പേരിൽ നടപടി എടുക്കേണ്ടതാണ്. അതുപോലെ ഈ കോഴിപ്പോര് എന്ന് പറയുന്നത്, കോഴിപ്പോരും നിയമമോഹന നിരോധിച്ച കാര്യമാണ്. എങ്കിലും ഇന്ന് പാലക്കാട് ജില്ലയുടെ പ്രാന്തപ്രദേശങ്ങളിലിത് വ്യാപകമായി നിലവിലുണ്ട് എന്നുള്ള രഹസ്യ ഇൻഫർമേഷൻസ് ഒക്കെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അതൊന്നും നമുക്ക് തടയാൻ പറ്റുന്നില്ല. പിന്നെ മാംസ വ്യാപാരത്തിന്റെ കാര്യം ചോദിച്ചല്ലോ. അപ്പൊ അതിനകത്തൊക്കെ എനിക്ക് ശരിക്കും ഇതിന്റെ ഒരു പോർട്ട്ഫോളിയോ, ഇതാര് ചെയ്യണം എന്നുള്ളത് വളരെ വ്യക്തമായി നിയമത്തിൽ നിർവചിച്ചിട്ടുണ്ട്. ഇത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പോർട്ട്ഫോളിയോ ആണ്. അനിമൽ വെൽഫെയർ ആയാലും ക്രൂവൽറ്റി ടു അനിമൽസ് ആണെങ്കിലും അത് പ്രിവെന്റ് ചെയ്യണം. ക്രൂവൽറ്റി അനിമൽസിനെതിരെയുള്ള പീഡനങ്ങൾ പ്രിവെന്റ് ചെയ്യേണ്ടതാണെങ്കിലും, നമ്മൾ ഈ പറഞ്ഞ അറവുശാലയുടെ കാര്യമാണെങ്കിലും, ഇതെല്ലാം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്ത കോൾ വന്നിട്ടുണ്ട്. ഹലോ, നമസ്കാരം, സാമൂഹ്യവാദത്തിലേക്ക് സ്വാഗതം. ആരാണ്? നമസ്കാരം, ബാബു ആണ്. ഓക്കെ, ചോദിച്ചോളൂ സാറിനോട്. എന്താ ബാബു?
നമസ്കാരം നമസ്കാരം. മാലിന്യങ്ങള് വ്യവസായ സ്ഥലങ്ങളിൽ കൊണ്ട് പട്ടികളുടെ ശല്യങ്ങള് തെരുവായികളുടെ ശല്യങ്ങൾ കൂടുതലാണ്. സത്യം, ഞാൻ അതിന്റെ ഒരു ഭാഗം മാത്രമേ പറഞ്ഞുള്ളൂ. നിങ്ങൾ താങ്കൾ പറയുന്നത് 100% സത്യമാണ്. പക്ഷെ ഇത് കൊണ്ട് നമുക്ക് വരുന്ന ദോഷങ്ങൾ കൊണ്ട് പട്ടിയെ കൊല്ലാൻ പറ്റില്ല. പട്ടിയെ കൊല്ലാൻ നിയമാനുസൃതമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വേറെ. ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ, പട്ടിയെ കൊല്ലാൻ പാടില്ല എന്നുള്ളത് സുപ്രീം കോടതിയുടെ വിധിയാണ്. അലഞ്ഞു തിരിയുന്ന പട്ടികളാണ്, നമ്മൾ പറയുന്ന സ്ട്രേ ഡോഗ്സ് എന്ന് പറയുന്ന, ഇംഗ്ലീഷിൽ പറയുന്ന തെരുവ് നായ്ക്കൾ, അവയെ കൊല്ലാൻ പാടില്ല എന്ന് നമ്മുടെ സുപ്രീം കോടതി തന്നെ വിധിച്ചിട്ടുണ്ട്. അതിപ്പോൾ നിലനിൽക്കുന്നുണ്ട്, ബൈൻഡിംഗ് ആണത്. അപ്പൊ എന്ത് എന്തുകൊണ്ട്? കാരണം ഒരു ലൈസൻസ് ഒരു ഈ സംഗതി മാറി ആട് മാടുകളെ കൊല്ലുമ്പോൾ അവർക്ക് കട നടത്തുന്നവർക്ക് ലൈസൻസ് കൊടുക്കാൻ നിർബന്ധമായിട്ട് ഈ വേസ്റ്റുകള് കൃത്യമായ രീതിയിൽ കൂടി ഒരു എവിടെയെങ്കിലും ഡംപ് ചെയ്യാനുള്ള ഒരു സൗകര്യം ഉണ്ടാക്കിയിട്ട് വേണം ലൈസൻസ് കൊടുക്കാൻ. തീർച്ചയായും. അത് മാത്രമല്ല, ഈ നായ്ക്കളെ വളർത്തുവാൻ ലൈസൻസ് ഏർപ്പെടുത്തണം എന്നുള്ള എന്നത് കേരള ഗവൺമെന്റ് അംഗീകരിച്ചിട്ടുള്ള കാര്യമാണ്. പല പഞ്ചായത്തുകളിലും അത് നടപ്പിലാക്കി വരുന്നുമുണ്ട്. ഇത് എത്രത്തോളം പറയും, അത് ശരി, അത് ഞാൻ അംഗീകരിച്ച് നടപ്പിലാക്കി വരുന്നുണ്ട് എന്ന് പറയുന്ന പത്രങ്ങളിൽ വരുന്ന എനിക്ക് വൃത്തിയായിട്ട് അറിയില്ല. അത് കൃത്യമായിട്ട് അതിന്റെ ഡീറ്റെയിൽ നമ്മുടെ പഞ്ചായത്തുകളിൽ അതിന്റെ നോട്ടീസ് ബോർഡൊന്നും പതിച്ചിട്ടില്ല. അതെ, ഇത് താങ്കൾ പറഞ്ഞത് ശരിയാണ്. കാരണം ഇത് നടത്തി വരുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ, ഇത് വളരെ ഫലവത്തായിട്ട് നടപ്പിലാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. ഇത് കഴിഞ്ഞിട്ടില്ല. ഇങ്ങനെ ഈ അറിവ് മാലിന്യ വേസ്റ്റ് അപ്പം ഈ രാത്രി കാലങ്ങളിൽ കൊണ്ടുപോയി റോഡരികിലും എവിടെയെങ്കിലും ആളില്ലാത്ത സ്ഥലങ്ങളിൽ കൊണ്ടുപോയി നിക്ഷേപിക്കുകയാണ് ആവശ്യങ്ങളും നടത്തുന്ന പരിപാടികൾ. അതെ, പക്ഷെ അതെല്ലാം നിയമം മൂലം നിർത്തലാക്കേണ്ടതാണ്. അതിന് വേണ്ടിയിട്ടുള്ള നിയമങ്ങൾ നമുക്കുണ്ട്. പഞ്ചായത്ത് തലങ്ങളിലും സ്കൂളുകളോ അങ്ങനെയുള്ള സൗകര്യങ്ങളോ എന്തെങ്കിലും നിർബന്ധമാക്കണം. പഞ്ചായത്തിന്റെ കേന്ദ്ര ഗവൺമെന്റ് പദ്ധതി ഏതെങ്കിലും ഒരു പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് അത് തീർച്ചയായും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ കൂടിയുള്ള ഈ ആളുകൾക്ക് ധരിക്കാതെ സ്വച്ഛമായിട്ട് വലിയ നടപ്പാക്കാതെ കൂടി നടക്കാനുള്ള സൗകര്യം. അല്ല, നമ്മുടെ ഇതെല്ലാം നടപ്പിലാക്കേണ്ടത് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. ഇത് ഇപ്പോഴല്ല അതിനകത്തൊരു തീരുമാനം ഉണ്ടായിട്ടുള്ളത്. വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇതിന് വേണ്ടിയിട്ട് ഉള്ള അതോറിറ്റി ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണെന്നുള്ളത് വളരെ വ്യക്തമായി നിർവഹിച്ചിട്ടുണ്ട്. അവർക്ക് ഒരുപക്ഷെ അതിന് വേണ്ടിയിട്ട് ഫണ്ടുമുണ്ട്. ഈ ഫണ്ട് അവർ ഈ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഇയർമാർക്ക് ചെയ്ത് ഉപയോഗിക്കാത്തതാണ് നമ്മളെന്ന് അഭിമുഖീകരിക്കുന്ന ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ. ഓക്കെ, എന്തായാലും വിളിച്ചതിന് നന്ദി സർ. അതുപോലെ തന്നെ ഇപ്പൊ പറഞ്ഞതുപോലെ ഈ തെരുവനായ്ക്കളുടെ ശല്യം കൂടുതലാണെങ്കിൽ പോലും ഇപ്പൊ നായകളെ കൊല്ലുന്നത് നിയമപരമായിട്ട് നടപ്പിലാക്കാൻ കഴിയില്ല. പക്ഷെ എങ്കിലും പേപ്പട്ടികളുടെ ഒക്കെ ശല്യം കൂടുമ്പോൾ ഇതിന്റെ എല്ലാം ഉത്തരവാദിത്തം ആരാണ് ഏറ്റെടുക്കുക? ഇത് ആരെ ഏറ്റെടുക്കാതെ ഒറ്റവാക്കില് ഞാൻ ഉത്തരം പറയണമെങ്കിൽ ഇത് ഇവിടുത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഏറ്റെടുക്കണോ എന്ന് പഞ്ചായത്ത് രാജ് ആക്ടിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിന്റെ നമുക്കൊരു സംശയം വേണ്ട, ഇവർ തന്നെ ഏറ്റെടുക്കണം. പിന്നെ പട്ടികളെ കൊല്ലാൻ പാടില്ല എന്ന് സുപ്രീം കോടതി പറയുന്ന വിധിയുടെ തുടർച്ചയായിട്ട് അതിന്റെ അനക്ഷനിൽ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഭേദമാക്കാൻ പറ്റാത്ത അസുഖങ്ങൾ വന്ന മൃഗങ്ങളെ ഒരു വെറ്റിനറി ഡോക്ടറുടെ പരിശോധനയ്ക്ക് വിധേയമായി അദ്ദേഹത്തിന്റെ അഭിപ്രായം അനുസരിച്ച് ദയാവശം ചെയ്യാം. അതിന് പെയിൻ ഉണ്ടാക്കാത്ത രീതിക്ക് അതറിയാതെ തന്നെ അതിനെ കൊല്ലുന്ന ഒരു രീതി, അതിന് യൂത്തനേഷ്യ എന്ന് പറയും, ഇംഗ്ലീഷ് യൂത്തനേഷ്യ, ദയാവധം എന്നാണ് മലയാളം. അത് ചെയ്യാൻ പ്രൊവിഷനുണ്ട്. അത് പേപ്പറ്റിയാണെങ്കിലും ഉണ്ട്, അതല്ലാതെ മറ്റെന്തെങ്കിലും മാറാരോഗങ്ങളുണ്ട്, സമൂഹത്തിന് ഭീഷണി ഉയർത്തുന്ന പട്ടികളുടെ കാര്യത്തിലും അത് അനുവദനീയമാണ്. അതല്ലാതെ തെരുവായ ആണ് എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് അതിനെ പിടിച്ച് കൊല്ലാൻ യാതൊരു അവകാശവും നമുക്കില്ല. നമുക്ക് അടുത്ത കോളിലേക്ക് പോകാം. ഹലോ, നമസ്കാരം, സാമൂഹ്യപാഠത്തിലേക്ക് സ്വാഗതം. ആരാണ്? ഞാൻ ചോദിച്ചോളൂ സാമി, ചോദിച്ചോളൂ. ഇങ്ങനെ ഇതിപ്പോ കണ്ടപ്പോ ഭയങ്കര സന്തോഷം വന്നായി. അപ്പൊ അതാണ് കാരണം, മൃഗങ്ങളെ സഹിക്കുന്ന ആൾക്കാരെ ഭൂമിയിലുള്ളതുകൊണ്ടാണ് ഭൂമിയിൽ നിലനിൽക്കുന്നത്. സത്യം, വളരെ സത്യം.
അപ്പൊ അങ്ങനെയുള്ള അപ്പൊ ഭയങ്കര സന്തോഷം എന്ന് വെച്ചാൽ ഭയങ്കര സന്തോഷമായി എനിക്കാണെങ്കിൽ ഇങ്ങനെ സുഖമില്ലാതെ ചെയ്യുന്നു. പക്ഷെ ഇത് കണ്ടപ്പോ ഭയങ്കര സന്തോഷമായി. തൃശ്ശൂര് കൊടകര കഴിഞ്ഞിട്ട് ഇങ്ങനെ കിഴക്കൊടാലി എന്ന് പറയും. അപ്പൊ കൊടകര കഴിഞ്ഞ തൃശ്ശൂര് നമ്മൾ ആ വഴിക്ക് വരുമ്പോ കാലക്കോട് കഴിഞ്ഞിട്ട് കൊടകര. അല്ല, അവിടുത്തെ ജന്തുക്ഷേമ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഏതെങ്കിലും സംഘടനയുമായിട്ട് യോജിച്ചുകൊണ്ട് മൃഗങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒക്കെ ചെയ്യരുതോ? ഞങ്ങളുടെ വീട്ടുകാരും ഞാനൊക്കെ അങ്ങനെയാണ്. എന്ത് ജീവിതം നിങ്ങളെ കണ്ടാലും കുറുമ്പായാലും കുറുവായാലും പാറ്റ ആയാലും എന്ത് സാധനങ്ങൾക്ക് അങ്ങനെ നമ്മൾ ഭക്ഷണം കൊടുക്കും. അത് നല്ലോണം നോക്കും, അതിലൊരു സ്വഭാവം ഉണ്ട്. ആ കൂടാതെ കണ്ട കാക്ക പ്രാവും ഇങ്ങനെയുള്ള സാധനങ്ങള് പിന്നെ ഇവർക്ക് പട്ടികളും എവിടെ പട്ടികളെ കണ്ടാലും ഞാൻ അവർക്ക് ഭക്ഷണം കൊടുക്കും. അങ്ങനെ ആ വീട്ടിലെല്ലാവരും അങ്ങനെ തന്നെ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ചില സമയത്ത് ഇപ്പൊ ചോറ് കുറവാണെങ്കിൽ കഞ്ഞിവെള്ളം ഞാൻ കുടിക്കും. ഈ ചോറ് ഈ കാക്കകൾക്കും ഇതിനൊക്കെ കൊടുക്കും. അങ്ങനെ എല്ലാം ചെയ്താലും വളരെ വലിയ ഒരു മനസ്സിന് ഉടമയാണ് എനിക്ക് മനസ്സിലായി. വളരെ സന്തോഷം. സാറിനെ കണ്ടപ്പോ എനിക്ക് ഒരു പുതിയ ജീവൻ വെച്ച പോലെ. സാറിനെ പോലെ എല്ലാവരും നല്ല ആളുകളുണ്ടാണ് ഈ ലോകങ്ങളെ നിലനിൽക്കുന്നത്. അത് അപ്പൊ അത് കണ്ടുകൊണ്ട് ഭയങ്കര സന്തോഷം. അപ്പൊ നമ്മുടെ ചാനലും അതുപോലെ തൊട്ടെത്തിരിക്കുന്ന മേഡം അതുപോലെ സാറും പിന്നെ ഫോണെത്ത മേഡം എല്ലാവരും അങ്ങനെ എല്ലാവരും ഒരുപാട് കാലം ഒരുപാട് സുഖമായിട്ട് ഭയങ്കരമായിട്ട് ഇരുത്തിരിക്കണം. നമ്മള് ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഈ മിണ്ടാപ്രാണികൾക്ക് വേണ്ടി എന്തെങ്കിലും ഒരു ചെറുവിരലെങ്കിലും അനക്കാൻ കഴിയുന്നത് വളരെ വലിയൊരു കാര്യമാണ്. ഇന്നലെ അത് ചെയ്യും. ഓക്കെ, വിളിച്ചാൽ സന്തോഷം സർ. അതുപോലെ തന്നെ ഇപ്പൊ പറഞ്ഞ പോലെ ധാരാളം മൃഗസ്നേഹികളുണ്ടല്ലോ. ഒന്ന് പല രീതിയിലും മൃഗങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനകളും കുറവാണ്, നമുക്ക് വളരെ കുറവാണ്. പക്ഷെ എങ്കിൽ പോലും ഉണ്ട് പ്രവർത്തിക്കുന്നത്. പക്ഷെ എങ്കിലും ഈ ആനിമൽസിനോടുള്ള ക്രൂരത അത് ഇപ്പോഴും പല സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട്. അപ്പൊ നമുക്കത് എങ്ങനെ ആരെ ഇൻഫോം ചെയ്യാൻ കഴിയും ഇത്തരം പ്രശ്നങ്ങൾ കണ്ടു കഴിഞ്ഞാൽ? ആരെ അറിയിക്കണം? ശരിക്കും ഇതിന് വളരെ ഒരു വളരെ വെൽ ഡിഫൈൻഡ് ഒരു പ്രൊസീജിയർ തന്നെ നമുക്കുണ്ട്. അതായത് വളരെ നിയമമായ ഒരു പ്രൊസീജിയറുണ്ട്. അതനുസരിച്ചിട്ട് അനിമൽ വെൽഫെയർ ബോർഡ് ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത് ചെന്നൈയിലെ അവരുടെ മുഖ്യ ആസ്ഥാനമായിട്ടുള്ള അനിമൽ വെൽഫെയർ ബോർഡ് ഓഫ് ഇന്ത്യ ഉണ്ട്. അവരാണ് അവർ ശരിക്കും അനിമൽ വെൽഫെയർ സർവീസുകൾ ചെയ്യാനും സഹായിക്കാനും ഗ്രാന്റ് കൊടുക്കാനും ഒക്കെ അർഹതയുള്ളവരും അല്ലാതിന്റെ അതോറിറ്റിയാണ് അനിമൽ വെൽഫെയർ ബോർഡ് ഓഫ് ഇന്ത്യ. ഈ അനിമൽ വെൽഫെയർ ബോർഡ് ഓഫ് ഇന്ത്യയുടെ കീഴിൽ ഓരോ സംസ്ഥാനങ്ങളിലും ഇന്ത്യയിലെ ഓരോ സംസ്ഥാനങ്ങളിലും ഓരോ ജില്ലകളിലും എസ്പീഷ്യസ് സൊസൈറ്റി ഫോർ പ്രിവെൻഷൻ ഓഫ് ക്രൂവൽറ്റി ടു ആനിമൽസ്, ജന്തുദ്രോഹ നിവാരണ സമിതി എന്നാണ് അതിന്റെ മലയാളം. അപ്പോ ജന്തുക്കളോടുള്ള ദ്രോഹത്തിന് അറിവ് വരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംഘടനയാണ് SPCA. ഈ SPCA എല്ലാ ജില്ലകളിലും ഉണ്ടായിരുന്നു, നമുക്ക് അത് പ്രവർത്തിക്കണമെന്നാണ്. അപ്പൊ അനിമൽ വെൽഫെയർ ബോർഡ് ഓഫ് ഇന്ത്യയുടെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ഗ്രാന്റ് അനിമൽ വെൽഫെയർ ബോർഡിനും അനിമൽ വെൽഫെയർ ബോർഡിന് പല സ്ഥലങ്ങളിൽ നിന്ന് കിട്ടുന്ന ഗ്രാന്റുകൾ ഈ SPCA വഴി ചെലവഴിച്ച് ഓരോ ജില്ലകളിലും ഈ മൃഗക്ഷേമ പ്രവർത്തനങ്ങൾ നടത്താനാണ് വിവക്ഷിച്ചിട്ടുള്ളത്. പക്ഷെ ദൗർഭാഗ്യത്തിന് നമുക്ക് കേരളത്തില് എല്ലാ ജില്ലകളിലും SPCA ഉണ്ടെങ്കിലും ഇന്നിപ്പോ ഒരിലെണ്ണാവുന്നുള്ള SPCA പ്രവർത്തിക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം ഡിഫൻഡ് ആണ്. അത് പല കാരണങ്ങളായിട്ട് അത് നിന്നുപോയിരിക്കുന്നു. അതുകൊണ്ടുള്ള ഒരു കാരണം എന്ന് പറയുന്നത് മൃഗങ്ങൾക്ക് ക്ഷേമ പ്രവർത്തനത്തിന് വേണ്ടിയിട്ടുള്ള ഫണ്ടുകൾ നമുക്ക് കിട്ടുന്നില്ല, വേണ്ടത്ര കിട്ടുന്നില്ല. SPCA മുഖേന മാത്രമേ നമുക്ക് അനിമൽ വെൽഫെയർ ബോർഡ് ഓഫ് ഇന്ത്യക്ക് അത് ചാലഞ്ച് ചെയ്യാൻ സാധിക്കുകയുള്ളു. അതുകൊണ്ട് ക്ഷേമപ്രവർത്തനങ്ങൾ വരെ നടക്കുന്നു. പിന്നെ ചുരുക്കം ചില NGO കളും ഇതുപോലെയുള്ള വിമലയെ പോലെയുള്ള നല്ല മനുഷ്യരുടെ മനസ്സിലൊക്കെയാണ് ഇത്തരം കാര്യങ്ങൾ എന്തെങ്കിലും നടന്നു പോകുന്നത്. സർ, നമുക്ക് അടുത്ത കോളിലേക്ക് പോകാം. ഹലോ, ഹലോ, നമസ്കാരം. സാമൂഹ്യപാഠത്തിലേക്ക് സ്വാഗതം. ആരാണ്? എന്റെ പേര് ശ്രീകണ്ഠൻ എന്നായിരുന്നു. ചോദിച്ചോളൂ. നമസ്കാരം ശ്രീകണ്ഠൻ. എനിക്കൊരു സംശയം ചോദിക്കാനുള്ളത്, എന്റെ പേര് ശ്രീകണ്ഠൻ എന്നായിരുന്നു. പ്ലീസ് സാറെ, ഈ തെരുവുനായ്ക്കൾ വന്ധീകരിക്കാൻ കൊണ്ടുപോകുന്നില്ലേ, ഈ തെരുവുനായ്ക്കളെ ഈ ഒരു തെരുവുനായ വന്ധീകരിച്ചാൽ ആ തെരുവുനായത്തിന് പിന്നെയും പിടിച്ചുകൊണ്ടുപോയി വന്ധീകരിക്കുന്ന പ്രവണതയുണ്ട്. അങ്ങനെ വന്ധീകരിക്കാൻ പറ്റില്ലല്ലോ, ഒരു പ്രാവശ്യമല്ലേ വന്ധീകരിക്കാൻ പറ്റുള്ളൂ. അത്രയും കഷ്ടപ്പെട്ടാണ് പിടിച്ചു കൊണ്ടുപോകുന്നത്, അവിടെ കൊണ്ടു ചെല്ലുമ്പോ മാത്രമേ അത് അറിയാൻ പറ്റുന്നുള്ളൂ.
നിയമം അങ്ങനെയൊന്നുമല്ല, അടയാളം ഒന്നും വെച്ച് വിടുന്നില്ല. ആയിക്കോട്ടെ, ഒരു എന്തെങ്കിലും ഈ പശുവിനൊക്കെ ഈ ലോൺ കൊടുക്കുന്നവരെ കാല് കമ്മലൊക്കെ അടിക്കുന്ന പോലെ കമ്മലിട്ട് എന്തെങ്കിലും ഒരു കമ്മലിട്ട് ആ പാർട്ടി ആ നായനെ പിന്നെ പിടിക്കേണ്ട കാര്യമില്ല. പക്ഷെ അത് അവരാരും അത് ചെയ്യുന്നില്ല. പിന്നെ ആ അതേപോലെ ഈ ചുമ്മാ അതിനെ ഒരു ബെൽറ്റ് ഒന്ന് കെട്ടോ എന്നാലും പറഞ്ഞു. പക്ഷെ ബെൽറ്റ് ഒന്നും ഇല്ല, സാധാരണഗതിയിൽ ബെൽറ്റും ഒന്നും ഇല്ലാതെയാണ് ആ തെരുവ് നായ പിടിച്ചു അവിടെ തന്നെ കൊണ്ട് വിടുമെന്ന് പറയുന്നുണ്ട്. പക്ഷെ അതൊരു നല്ലൊരു എന്തെങ്കിലും അതിന്റെ ഒരു അടയാളം വെച്ച് വിടാനായിട്ടുള്ള എന്തെങ്കിലും ഒരു മാർഗം നമ്മൾ ഇതിനകത്തുണ്ട്. ഇതിനകത്ത് എ ബി സി പ്രോഗ്രാം എന്നാണ് ഇതിന് പറയുന്നത്, ആനിമൽ ബെർത്ത് കൺട്രോൾ പ്രോഗ്രാം. അപ്പൊ ഇത് ഈ പറഞ്ഞതുപോലെ നമ്മുടെ പഞ്ചായത്തിന്റെയോ ലോക്കൽ സെൽഫ് ഗവൺമെന്റിന്റെ ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ അതിനകത്ത് വിവക്ഷിച്ചിരിക്കുന്നത് നമ്മൾ പിടിച്ച നായ്ക്ക് ഐഡന്റിഫിക്കേഷൻ കൊടുക്കണം. അത് പലതരത്തിലുള്ള ഐഡന്റിഫിക്കേഷൻ മെത്തേഡ്സ് ഉണ്ട്. ഒന്നുകിൽ അതിന്റെ ചെവിക്കകത്ത് അല്ലാതെ ശരീരത്തിലെ തൊലിക്കടിയിൽ ഒരു ചിപ്പ് നമുക്ക് മൈക്രോ ചിപ്പ് സ്ഥാപിക്കാം. അതല്ലെങ്കിൽ എന്തെങ്കിലും ഐഡന്റിഫിക്കേഷൻ മാർക്സ് കൊടുക്കാം. എന്തായാലും ഒരു എ ബി സി പ്രോഗ്രാമിന് വിധേയമാക്കുന്ന ഒരു നായെ സംബന്ധിച്ച് അതിനെ രജിസ്റ്റർ ചെയ്ത് അതിന്റെ എല്ലാ ഡീറ്റെയിൽസും എഴുതി വെക്കണമെന്നാണ്. ഡീറ്റെയിൽസ് പല പലതരത്തിൽ നമ്മളുള്ള ഡീറ്റെയിൽസ് നമുക്ക് എഴുതാം. അതിന്റെ നിറം എഴുതാം, അതിന്റെ ബ്രീഡ് എഴുതാം, നെഗത്ത് മുഖത്ത് പുള്ളി ഉണ്ടെങ്കിൽ എഴുതാം, അങ്ങനെ ഉള്ള ഡീറ്റെയിൽസ് എഴുതി വെക്കാം. പക്ഷെ ഇപ്പോൾ ചെയ്തു വരുന്ന ഒരു പ്രവണത എന്ന് പറയുന്നത് ഈ പട്ടിയുടെ ചെവിയുടെ ഒരു പ്രത്യേകമായ അറ്റത്ത് ഒരു കട്ട് ചെയ്ത് ചെറുതായിട്ട് അറിയാൻ വേണ്ടിയിട്ട് ഒരു മാർക്കിന് വേണ്ടിയിട്ട് കട്ട് ചെയ്ത് വിടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇപ്പൊ കമ്മലായിട്ടൊന്നും നമ്മൾ കാണാത്തത്. വാസ്തവത്തിൽ അതുകൊണ്ട് നമ്മൾ ഐഡന്റിഫൈ ചെയ്യേണ്ടതാണ് ഇത് എ ബി സിക്ക് വിധേയമായതെന്നുള്ളത്. അപ്പൊ ഒരു പ്രാവശ്യമേ ഒരു മൃഗത്തിനെയാണെങ്കിലും ശരി മനുഷ്യനാണെങ്കിലും ശരി ശ്രീകണ്ഠ നേർക്ക് അറിയുമല്ലോ ഒരു വന്ധ്യംകരണം എന്ന് പറയുന്നത് ഒരിക്കലല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഇതിന്റെ ഒരു മാർക്കിങ്ങിന്റെ കാര്യമാണ് അങ്ങ് സൂചിപ്പിച്ചത്. അത് ഇപ്പോൾ നടക്കുന്നത് ഇങ്ങനെയാണ്, ഇവർ പിടിച്ചുകൊണ്ട് പോകുന്ന പട്ടികളെ അങ്ങനെ അത് അവർ ഐഡന്റിഫൈ ചെയ്തു പിടിച്ചുകൊണ്ട് അല്ല പിടിച്ചുകൊണ്ട് പോയിട്ടാണ് ഐഡന്റിഫൈ ചെയ്യുന്നത്. എന്നിട്ട് അത് തിരിച്ച് ഇനി നോക്കുമ്പോൾ അതിന്റെ ചെവിയുടെ അറ്റത്ത് എവിടെയെങ്കിലും അതിനെ മാർക്ക് ചെയ്യാൻ വേണ്ടി മുറിച്ച് വിട്ടിട്ടുണ്ടോ എന്ന് നോക്കണം. ചെറിയ ഇതായിരിക്കും, ഈ ഷേപ്പിൽ തൊലിശേലം കട്ട് ചെയ്ത് വിടും. അങ്ങനെയാണോ എന്ന് നോക്കൂ. സാർ, അതുപോലെ തന്നെ നമ്മൾ പല മൃഗങ്ങളും ഹണ്ടിങ്ങിന് വിധേയമാകുന്നുണ്ട്. അപ്പൊ മൃഗങ്ങളെ ഹണ്ട് ചെയ്യാമോ, അതിനു വേണ്ടിയിട്ടുള്ള നിയമം ഉണ്ടോ, അതോ അത് ശരിക്കും ശിക്ഷാർഹമാണോ? ശരിക്കും ശിക്ഷാർഹമാണ്. ഒരു വൈൽഡ് അനിമലിനെ ഒരു വന്യമൃഗത്തെയും വേട്ടയാടാൻ നിയമമില്ല. പിന്നെ അതിനകത്ത് ക്രോപ്പ് റൈഡിംഗ് എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന കൃഷിനാശം വരുത്തുന്ന മൃഗങ്ങളെ കൺട്രോൾ ചെയ്യേണ്ടി വരും, അത് ഒരു ആവശ്യമല്ലേ എന്നുള്ളൊരു ചോദ്യം അവിടെയാണ്. അതിനകത്തും ശരിക്കും ഈ ഇടയ്ക്ക് വന്നിട്ടുള്ള ഒരു അമെന്മെന്റ് അനുസരിച്ചിട്ട് ഒരു നിയമം എന്ന് പറയുന്നത് പന്നി നീ കൃഷി നശിപ്പിച്ച പന്നിയെ വേണമെങ്കിൽ കൊല്ലാം, പക്ഷെ ആ പന്നിയും ഗർഭിണിയായിരിക്കരുത് എന്നുകൂടെ നിയമം അനുശാസിക്കുന്നുണ്ട് ഇതിനകത്ത്. അപ്പൊ ഗർഭിണിയല്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് അതിനെ വെടിവെച്ച് കൊല്ലിയോ അല്ലെങ്കിൽ പടം മുഖം വെച്ച് കൊല്ലിയോ ചെയ്യുക എന്നുള്ളതിന്റെ ഒരു പ്രായോഗിക ബുദ്ധിമുട്ടും അവിടെ നിലനിൽക്കുന്നുണ്ട്. എങ്കിലും കൃഷി നശിപ്പിക്കുന്ന പന്നിയെ അബദ്ധവശാൽ കൊല്ലുകയാണെങ്കിൽ അല്ലെങ്കിൽ കൊല്ലേണ്ടി വരികയാണെങ്കിൽ അത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ കോമ്പൗണ്ട് ചെയ്യാം. അതിന്റെ ഒരു തുക ആ പന്നിയുടെ വില പന്നി എന്തായാലും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് ആവശ്യപ്പെട്ടാണ്. അങ്ങനെ ഒന്ന് കോമ്പൻസേറ്റ് ചെയ്യാനുള്ള ഒരു പ്രൊവിഷൻ ഇപ്പോഴും നിലവിലുണ്ട്. അല്ലാതെ ഒരു മൃഗത്തിനും വന്യമൃഗത്തിനെയും കൊല്ലാൻ നിയമം അനുശാസിക്കുന്നേ ഇല്ല. അതുപോലെ തന്നെ ഇപ്പോ ഈ വംശനാശം നേരിടുന്ന മൃഗങ്ങൾ നമുക്കൊരു കോൾ ഉണ്ട്, അത് എടുത്തിട്ട് ഹലോ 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 നമസ്കാരം, സാമൂഹ്യവാദത്തിലേക്ക് സ്വാഗതം. ആരാണ്? എന്റെ പേര് ഗോപിക. ഗോപിക എവിടെ നിന്ന് വിളിക്കുന്നു? ഞാൻ എറണാകുളത്ത് നിന്ന് വിളിക്കുന്നു. പറയൂ ഗോപിക, എന്താണ് ചോദിക്കാനുള്ളത്? എന്റെ വീടിനകത്ത് പട്ടിക്കുട്ടികളെയൊക്കെ കൊണ്ട് കളയുന്ന ഒരു ഇതുണ്ട്. എനിക്ക് മനസ്സിലായില്ല, പട്ടിക്കുട്ടികളെ എവിടെ കൊണ്ട് കളയുന്നു? ആളുകൾ ഇപ്പൊ വീട്ടില് പട്ടിയൊക്കെ പ്രസവിച്ചു ഒരുപാട് കുട്ടികളുണ്ടെങ്കിൽ അതിനെ കൊണ്ടുവന്ന് റോഡ് സൈഡിൽ ഉപേക്ഷിച്ച് പോവാം, അങ്ങനെ ഒരു ഇത്. അപ്പൊ ഇത് ഇങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, എവിടെ വിളിച്ചാ? ഇതിനകത്ത് ഇത് എവിടെ വിളിക്കണമെന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ ഞാൻ പറയുന്ന എനിക്ക് പറയാൻ കഴിയുക നിങ്ങളുടെ പഞ്ചായത്ത് അധികാരികളുമായിട്ട് ബന്ധപ്പെടണം. കാരണം ഇതിന്റെ മൊത്തം പോർട്ട്ഫോളിയോ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കാണ്, അല്ലാതെ നമുക്ക് വേറെ ഒരു മാർഗവുമില്ല. മറ്റ് മുമ്പാണെങ്കിൽ നമുക്ക് പൗണ്ടുകൾ ഉണ്ടായിരുന്നു, കെന്നലുകൾ ഉണ്ടായിരുന്നു. ഇപ്പൊ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന
കന്നുകാലികളെ പിടിച്ച് പൗണ്ടിൽ കൊണ്ടുപോയി കെട്ടാമായിരുന്നു. ഒരാഴ്ച കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ അതിന്റെ ഉടമസ്ഥൻ വരുമ്പോൾ ആ പൗണ്ട് കീപ്പർക്ക് കൊടുക്കേണ്ട ഫീസ് കൊടുത്തിട്ട് അതിനെ നമുക്ക് പിടിച്ചുകൊണ്ട് പോകാമായിരുന്നു. പലയിടത്തും കെന്നലുകൾ ഉണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ ട്രെയിനിൽ പോലും പട്ടിയെ കൊണ്ടുപോകണമെങ്കിൽ പ്രത്യേകം ഒരു നമുക്ക് ഒരു അറ ഒരു കൂട് തന്നെയുണ്ട്. സോ ആ അങ്ങനെയുള്ള സംവിധാനങ്ങൾ നമ്മുടെ പഞ്ചായത്തുകളിൽ ഇപ്പോൾ ഇല്ലാതായിരിക്കുന്നു. അതിപ്പോൾ പശുക്കളും അലഞ്ഞു തിരിഞ്ഞ് കിടക്കുന്നു, ആരും അതിനെ നോക്കാനില്ല. പൗണ്ട് കീപ്പർ എന്നുള്ള പോസ്റ്റൊക്കെ പല പഞ്ചായത്തിലും ഇപ്പോഴും നിലവിലുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ആ പക്ഷേ ഇതിനെ ഒരു വ്യത്യാസം വരേണ്ടിയിരിക്കുന്നു. എല്ലാ പഞ്ചായത്തുകളിലും കെന്നലുകൾ എന്ന് പറയുന്നത് അലഞ്ഞു തിരിഞ്ഞ് തിരിയുന്നതോ അല്ലെങ്കിൽ ഓണർ ഇല്ലാത്തതോ അല്ലെങ്കിൽ ഓണർ പുറത്തെവിടെയെങ്കിലും പോകുമ്പോൾ ഏൽപ്പിച്ചിട്ട് പോകാൻ കഴിയുന്നതായ കൂടുകൾ, പട്ടികൾക്ക് താമസിക്കാനുള്ള ഭക്ഷണമെല്ലാം കിട്ടുന്ന കൂടുകൾ ഉൾപ്പെടുന്ന ഒരു സംവിധാനമാണ്. അങ്ങനെയുള്ള കെന്നലുകളും അതുപോലെ തന്നെ പണ്ട് നിലവിൽ നിന്നിരുന്ന പൗണ്ടുകളും, അതായത് കന്നുകാലി അലഞ്ഞുതിരിയുന്ന കന്നുകാലികളെ പിടിച്ചു കെട്ടി അതിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള പൗണ്ടുകളും വീണ്ടും നമുക്ക് അത്യാവശ്യമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കോൾ കട്ടായിട്ടുണ്ട്, എന്തായാലും വിളിച്ചതിന് നന്ദി. സാർ, അതുപോലെ തന്നെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത് വംശനാശ ഭീഷണി നേരിടുന്ന പക്ഷികളും മൃഗങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ ഇത് ഈ ജീവികളെ ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ കൊല്ലുകയോ ചെയ്തു കഴിഞ്ഞാൽ വളരെ ഗുരുതരമായിട്ടുള്ള തെറ്റെന്ന നിലയ്ക്ക് ശിക്ഷാ നടപടികൾ കൂടുതലായിരിക്കും. അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാം. വംശനാശം സംഭവിക്കുന്നതിന് ഇംഗ്ലീഷിൽ എൻഡേഞ്ചേർഡ് സ്പീഷീസ് എന്ന് പറയുന്നു. വംശനാശം സംഭവിച്ചു പോയതിന് എക്സ്റ്റിങ്ക്ട് സ്പീഷീസ് എന്ന് പറയുന്നു. അപ്പോൾ ഇത് കൂടാതെ എൻഡേഞ്ചേർഡ് സ്പീഷീസിനെ സംരക്ഷിക്കണമെന്നും അതിന് ഒരു കാരണവശാലും അതിനെ ഉപദ്രവിക്കരുതെന്നോ കൊല്ലരുതെന്നോ അനുശാസിക്കുന്ന വളരെ കർശനമായ നിയമം നമുക്ക് നിലവിലുണ്ട്. അതുകൂടാതെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ വന്യജീവികളെല്ലാം തന്നെ വനംവകുപ്പിന്റെ അതിന്റെ കസ്റ്റോഡിയൻ വനംവകുപ്പാണ്. സോ അങ്ങനെയുള്ള ഒരു വന്യജീവിയെയും വേട്ടയാടാനോ അല്ലെങ്കിൽ പീഡിപ്പിക്കാനോ നമുക്ക് അവകാശമില്ല. അതിനുള്ള യാതൊരു നിയമങ്ങളും നമുക്ക് നിലവിലില്ല. അതിനകത്ത് ഇത് കൂടാതെ പല കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. ഈ മൃഗങ്ങളെ തന്നെ പല രീതിക്ക് കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. എൻഡേഞ്ചേർഡ് ആയിട്ടുള്ളത്, നിയറിങ് എൻഡേഞ്ചേർഡ്, അങ്ങനെയുള്ളത്. ചിലത് നമ്മുടെ കാലാവസ്ഥയിൽ മാത്രം കാണുന്ന മൃഗങ്ങളുണ്ട്. വരയാട് പോലെയുള്ള മൃഗങ്ങൾ നമ്മുടെ ഈ ഒരു കാല എക്കോളജിക്കൽ സിറ്റുവേഷനിൽ മാത്രം കാണുന്ന മൃഗങ്ങളുമുണ്ട്. സോ ഇതിനെയൊക്കെ സംരക്ഷിക്കുക എന്നുള്ളത് മനുഷ്യരാശിയുടെ നിലനിൽപ്പിനും ഒരു പരിധിവരെ ആവശ്യമാണ്. ഈ എക്കോളജി നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ഇത്തരം വിവിധ തരത്തിലുള്ള ഫ്ലോറയും ഫോണയും, അതായത് സസ്യജാലങ്ങളും മൃഗങ്ങളും നമുക്ക് ആവശ്യമാണ്. ഒരു ഒരു രാജ്യത്തിന്റെ ഭാഗതയെ നിർണ്ണയിക്കുന്നതിൽ വനങ്ങൾക്ക് വളരെയധികം, വനങ്ങൾക്കും വന്യജീവികൾക്കും വളരെ വലിയ സ്ഥാനമാണ് കൽപ്പിച്ചു നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മളിപ്പോ പലപ്പോഴും ഈ ആവാസ വ്യവസ്ഥയിൽ നിന്ന് മൃഗങ്ങളെയോ പക്ഷികളെയോ മാറ്റി നമ്മുടേതായിട്ടുള്ള ചുറ്റുപാടുകളുമായിട്ട് ഇണക്കിയെടുക്കുന്നു. അതിലൊരു പ്രധാന മൃഗമാണ് ആന എന്ന് പറയുന്നത്. ആന കാട്ടിൽ വളരെ സ്വസ്ഥമായി വിഹരിച്ചിരുന്ന ആനയെ നാട്ടിലേക്ക് കൊണ്ടുവന്ന് നമ്മളിപ്പോ ഉത്സവ പറമ്പുകളിലും ഒക്കെ നിർത്തുമ്പോൾ ഉണ്ടാകുന്ന ഒരു അതിന്റെ ഒരു ഭീഷണിയിലേക്ക് നമുക്കിപ്പോ ഒരു കോൾ എടുത്തതിന് ശേഷം. ഹലോ, ഹലോ, നമസ്കാരം, സാമൂഹ്യപാഠത്തിലേക്ക് സ്വാഗതം. ആരാണ്? ഹലോ, ഓക്കെ, ചോദിച്ചോളൂ സാർ. പറയൂ സതീഷ്. നമ്മളുടെ ഈ തെരുവുനായ്ക്കളുടെ ശല്യം കൂടുതലാണ്. രാവിലെ പേപ്പർ, പാല്. ഹലോ, കേൾക്കാം കേൾക്കാം, പേപ്പറും പാലും ഒക്കെ കൊണ്ടു. ഹലോ, ഇതിൽ ശ്രദ്ധിക്കരുത്, ഫോണിൽ ശ്രദ്ധിച്ച് സംസാരിക്കും. ടിവിയുടെ വോളിയം കുറച്ചിട്ട് സംസാരിക്കും. ആ, മനസ്സിലായി മനസ്സിലായി, സംസാരിച്ചോളൂ, ഞങ്ങൾക്ക് കേൾക്കാം. നമ്മുടെ അവിടെ ഇപ്പൊ തെരുവ് നായ്ക്കളുടെ ശല്യം കൂടുതലാണ്. അപ്പൊ ഞമ്മള് ബൈക്ക് പോകുമ്പോ വണ്ടികൾ വളരെ നിറയെ മറ്റേ ആക്സിഡന്റ് ആയിട്ട് കയ്യും കാലൊക്കെ ഒടിഞ്ഞിട്ട് അങ്ങനെ കുറെ ആൾക്കാരെ നമ്മൾ വളർത്തുന്നുണ്ട്. ഈ തെരുവ് നായ ശല്യം കാരണം നമുക്ക് മറ്റേ ബൈക്കിൽ യാത്ര ചെയ്യാൻ പറ്റുന്നില്ല. ശരിക്ക് ഇത് നമ്മുടെ ജനപ്രതിനിധികൾ, നമ്മുടെ വാർഡ് മെമ്പർമാർ മുതൽ പഞ്ചായത്ത് അധികാരികൾ വരെ, പഞ്ചായത്ത് പ്രസിഡന്റ് ഒക്കെ ഉൾപ്പെടുന്ന അവരുടെ അധികാര സമിതി വരെ ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമാണ്. ഇതിനൊരു പരിഹാരം കാണേണ്ടത് അവരാണ്. ഇതിന് പരിഹാരത്തിന് പല മാർഗങ്ങളും ഇന്ത്യ ഗവൺമെന്റ് നിഷ്കർഷിച്ച് നൽകിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഓരോ വർഷത്തെയും പ്രോജക്റ്റുകൾ ബഡ്ജറ്റ് ഉണ്ടാക്കുമ്പോൾ ഇതിനു വേണ്ടി തുക മാറ്റിവെച്ചിട്ട് അത് ഇതിന് തന്നെ ചെലവാക്കിയെന്ന് ഉറപ്പുവരുത്തുക മാത്രമേ നമുക്ക് മാർഗമുള്ളൂ. ഇതിനെല്ലാം നമുക്ക് പ്രൊവിഷനുണ്ട്.
ഇതെല്ലാം ചെയ്യേണ്ടതാണ്. പൊതുജന നന്മയ്ക്ക് വേണ്ടിയിട്ട് ഇത് വളരെ അത്യാവശ്യമാണ്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ പഞ്ചായത്ത് അധികാരികളെ ഇത് പറഞ്ഞ് ബോധ്യപ്പെടുത്തുക. പഞ്ചായത്ത് രാജ് ആക്ട് വായിച്ചു നോക്കൂ, അതിനകത്ത് വ്യക്തമായിട്ട് ഇത് പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു സ്കൂൾ കുട്ടിയെ മറ്റേ മുഖത്ത് മറ്റേ നായ കടിച്ച്, ഞാൻ വായിച്ചു, അത് ഞാൻ വായിച്ചു, മൂക്കിന്റെ കംപ്ലീറ്റ് ആവും. അല്ല, അത്തരത്തിലുള്ള കാര്യങ്ങള് തീർച്ചയായിട്ടും നിയന്ത്രിക്കേണ്ടതാണ്. കാരണം മനുഷ്യനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന അല്ല മനുഷ്യനെ ആക്രമിക്കുന്ന ജീവികളെ നമുക്ക് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടുള്ള നിയമങ്ങളുണ്ട്. അല്ല, ഈ പട്ടിയെ കൊല്ലണ്ട എന്ന് പറയുന്നത് അല്ലാണ്ട് അത് പറയുന്നത് കൊണ്ട് ഒരു പട്ടിയെയും കൊല്ലണ്ട എന്നർത്ഥമില്ല. മനുഷ്യന് വളരെയധികം ഭീഷണി ഉണ്ടാക്കുന്ന മാരകമായ രോഗങ്ങളുള്ളതും അല്ലെങ്കിൽ വളരെ ആക്രമണോത്സുകതയുള്ളതുമായ മൃഗങ്ങളെ നമുക്ക് നിയന്ത്രിക്കേ പറ്റുള്ളൂ. പക്ഷെ അത് നമ്മുടെ പഞ്ചായത്തിനെ കഴിയുള്ളൂ. ഇതുപോലെ ഭീഷണി ഉയർത്തുന്ന മൃഗങ്ങളെ അല്ലെ, നമ്മള് വളർത്തുന്ന മൃഗങ്ങളാണെങ്കിൽ പോലും അതിന് കറക്റ്റായിട്ട് വാക്സിനേഷൻ ഒക്കെ എടുക്കുകയും പരിപാലിക്കുക അല്ലെങ്കിൽ അലഞ്ഞുതിരിയുന്ന മൃഗങ്ങൾക്കെതിരെയുള്ള നടപടികൾ സ്വീകരിക്കാൻ പഞ്ചായത്ത് അധികാരികളെ അറിയിക്കുകയും ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഒരു കടമ. പഞ്ചായത്ത് ഇതിനകത്ത് ഇടപെട്ടേ പറ്റൂ. കാരണം ഇത് ചെയ്യേണ്ട ആൾക്കാര് പഞ്ചായത്താണ്, അല്ല ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ആണ്. പഞ്ചായത്ത് മാത്രമല്ല നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കെല്ലാമാണ് ഇതിന്റെ ഉത്തരവാദിത്തമുള്ളത്. അവരറിഞ്ഞ് അവരുണർന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ ഇത് കഴിയുള്ളൂ. എന്റെ അറിവിൽപ്പെട്ടിടത്തോളം ഇതിനു വേണ്ടി അനിമൽ വെൽഫെയറിന് വേണ്ടിയിട്ടുള്ള ഫണ്ടുകൾ പലതും വർഷക്കണക്കിന് ലാപ്സ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ, വളരെ ദയനീയമായ അവസ്ഥ. കാരണം മിണ്ടാപ്രാണികൾക്ക് വേണ്ടി പറയാൻ ആളില്ല, അവരെ പറ്റി ചിന്തിക്കാൻ ആളില്ല, അങ്ങനെ ഒരു അവസ്ഥയാണ്. അതിനെ നമ്മൾ ചൂഷണം, മൃഗങ്ങളെ ചൂഷണം ചെയ്യുന്നതിൽ നമ്മൾ മുൻപന്തിയിൽ നിൽക്കുകയും അതിന്റെ ക്ഷേമപ്രവർത്തനങ്ങളെ നമ്മൾ സമയമില്ലാതെ വരികയും നമ്മൾ ശ്രദ്ധിക്കാതെ വരിക, അത് നമ്മുടെ ഒപ്പം നിന്ന് കഷ്ടപ്പെടുകയും ചെയ്യുകയാണ്. ആ ഒരു അവസ്ഥ മാറുകയും ഈ മിണ്ടാപ്രാണികളോട് കാരുണ്യം കാണിക്കുകയും നമുക്ക് സഹജീവികളോടൊരു സഹാനുഭൂതിയും ഒക്കെ ഉണ്ടായില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന് തന്നെ അർത്ഥമില്ലാതെ പോകുന്നു എന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. സാർ, അതുപോലെ തന്നെ നമ്മൾ നേരത്തെ സംസാരിച്ചു വന്നതാണ് ആന എന്ന മൃഗത്തോട് നമ്മൾ കാണിക്കുന്ന പല അവസരങ്ങളിലും ഉത്സവത്തിനുമൊക്കെ ആനയെ കൊണ്ടുപോകുന്നതും അല്ലെങ്കിൽ മണിക്കൂറുകളോളം അതിനെ വെയിലത്ത് അല്ലെങ്കിൽ അങ്ങനെ പ്രദർശിപ്പിക്കുക എന്നുള്ളൊരു രീതിയിലേക്കാണ്. ഇതിനെക്കുറിച്ച് എന്താണ് സാറിന്റെ അഭിപ്രായം? എനിക്ക് വളരെ മോശമായ അഭിപ്രായമാണുള്ളത്. കാരണം ഭാരതത്തില് ഉള്ള കാറ്റി എലിഫന്റ്സ്, ഇത് ഡൊമസ്റ്റിക്കേറ്റഡ് എലിഫന്റ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ക്യാപ്റ്റീവ് എലിഫന്റ് പിടിച്ചുകൊണ്ട് വന്ന് അതിനെ ചട്ടം പഠിപ്പിച്ച് ചെയ്യുകയാണ്. അപ്പൊ യാതൊരു ആവശ്യമില്ല. കാരണം ആന കാട്ടിലെ ഒരു രാജാവിനെ പോലെ ജീവിക്കുന്ന ഒരു സമൂഹ ജീവിയാണ്, കൂട്ടത്തോടെ ജീവിക്കുന്ന ഒരു വർഗമാണ്. അതിന് വന്യമായ ആനയ്ക്ക് ആനയുടേതായ വന്യമായ സ്വഭാവങ്ങൾ എപ്പോഴും കാത്തു സൂക്ഷിക്കുന്ന ഒരു മൃഗം കൂടെയാണ്. അതിനെ പിടിച്ചുകൊണ്ട് വന്നിട്ട് നമ്മുടെ ഈഗോ സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടി, മനുഷ്യന്റെ ഈഗോ സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടി പലതരത്തിൽ അതിനെ ഉപയോഗിക്കുന്നു. ഈ ആനപ്രേമം എന്നൊക്കെ പറയുന്നത് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിടത്തോളം വെറുതെയാണ്. അങ്ങനെ ഒരു പ്രേമമൊന്നും ആർക്കും ആനയോട് ഇല്ല. കാണാൻ എത്ര കണ്ടാലും ചിലപ്പോൾ മതി വരാത്ത ഒരു അനിമലാണ്, ഒരു മൃഗമാണ് ആന, അത് ഞാൻ സമ്മതിക്കുന്നു. പക്ഷെ ആനപ്രേമം എന്ന് പറഞ്ഞിട്ട് ആനയെ വില കൊടുത്ത് ലക്ഷക്കണക്കിന് രൂപ വില കൊടുത്ത് വാങ്ങിക്കൊണ്ട് വന്ന് അതിനെ പീഡിപ്പിച്ച് പണിയെടുപ്പിച്ച് അതിന്റെ ഇരട്ടി ഇരട്ടിയുടെ ഇരട്ടി ലാഭം ഉണ്ടാക്കി അതിനെ അടുത്ത കൈമറിഞ്ഞ് വേറെ ഒരാൾക്ക് കൊടുക്കുക എന്നുള്ളതാണ് ഈ ആനപ്രേമക്കാരിൽ ഭൂരിപക്ഷം പേരും ചെയ്യുന്നത്. ഹലോ, ഹലോ, നമസ്കാരം. സാമൂഹ്യവാദത്തിലേക്ക് സ്വാഗതം. ആരാണ്? നമസ്കാരം സാർ. നമസ്കാരം, നമസ്കാരം, പറയൂ. സാറ് തൊടുവല തുരുപ്പരിയാറ്റെന്നാണ് വിളിക്കുന്നത്. എന്റെ പേര് അയ്യാരനാണ്. ഓ, സന്തോഷം. ഇവിടെ ഞങ്ങള് ഒരു കോളനിയിലാണ്, ഇവിടെ 10-60 വീടുണ്ട്. ഇവിടെ ഇപ്പൊ രണ്ട് പ്രാവശ്യം, ഒരു പ്രാവശ്യം ഒരു കുരങ്ങ് വന്നു ഇവിടെ, പിന്നെ ഒരു പ്രാവശ്യം ഒരു മയില് വന്നു. അപ്പൊ അത് ഞങ്ങള് നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അത് പറന്നുപോയി, കുരങ്ങും അതുപോലെ പോയി. ഇനി ഇതുപോലെ ഏതെങ്കിലും മൃഗങ്ങൾ ജീവികൾ വന്നാൽ ഞങ്ങൾ എന്ത് ചെയ്യണം? ആരെ അറിയിക്കണം? വനം വകുപ്പിനെ അറിയിക്കും. വനം വകുപ്പിനെ, വന്യജീവികളിലെല്ലാം കസ്റ്റോഡിയൻ വനം വകുപ്പാണ്, വനം വകുപ്പിന്റെ സ്വത്താണ്. നമുക്ക് കാണാനേ അവകാശമുള്ളൂ, കാണാനും ആസ്വദിക്കാനും ഉള്ള അവകാശമേ നമുക്കുള്ളൂ. അവരെ അറിയിക്കാൻ റേഞ്ച് ഓഫീസറെ അറിയിക്കും. നിങ്ങളുടെ അടുത്തുള്ള റേഞ്ച് ഓഫീസറെ അറിയിക്കും. വിളിച്ചാൽ നന്ദി. അതുപോലെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്ന ആനയുടെ കാര്യമായിരുന്നു. അപ്പൊ ആനപ്രേമം, ആന എന്നും ഒരു മൃഗസ്നേഹി എന്നുള്ള ആനപ്രേമം എന്നുള്ള ഒരു പ്രയോഗം തന്നെ തെറ്റാണെന്ന് എനിക്ക് മനസ്സിലാക്കിയ ഒരാളാണ് ഞാൻ.
ഞാൻ കഴിഞ്ഞ തൃശ്ശൂർ പൂരത്തിനും അടുത്ത് പോയി ആനകളിലെ എല്ലാം അടുത്ത് പോയി നേരിട്ട് അതിനെ കണ്ട വിലയിരുത്തിയ ഒരാളാണ്. എങ്ങനെയൊരു ആനപ്രേമം എന്ന് പറയുന്നത് വെറും ഒരു പുറംപൂച്ച് മാത്രമാണ്. നമുക്കെന്തിനാണ് ഇത്രയധികം ക്യാപ്റ്റീവ് എലിഫന്റ്സ്? അതിനെങ്ങനെയാ പീഡിപ്പിക്കുന്നത്? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ക്യാപ്റ്റീവ് എലിഫന്റ്സ് ഉള്ളത് കേരളത്തിലാണ്. നമുക്ക് ഏകദേശം ഒരു 700-750 ഇടയ്ക്കുണ്ടെന്നാണ് കണക്ക്. വ്യക്തമായ കണക്ക് പോലുമില്ല. പക്ഷെ നിയമമനുസരിച്ച് ഒരു ആന ഏതെങ്കിലും ഒരു സ്റ്റേറ്റില് പുതിയതായി കൊണ്ടുവരികയാണെങ്കിൽ അത് CCF പോലും അറിയിച്ച് പെർമിഷനൊക്കെ മേടിച്ചിട്ട് വേണം കൊണ്ടുവരാനുള്ളത്. സോ അങ്ങനെയൊന്നും നടക്കുന്നില്ല ഇവിടെ. ഇവിടെ നമുക്ക് എത്ര ആനയുണ്ടെന്ന് കൃത്യമായ കണക്ക് ഉണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. ഞാൻ വെറുതെ പറയുന്നതല്ല, ഇതൊക്കെ സംഘടിക്കാൻ സർവീസിൽ ഇന്നിപ്പോ ശ്രമിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. ഇന്നിപ്പോ കേരളത്തില് ഇത്ര ആനയുണ്ട് കറക്റ്റ് ആയിട്ട് നമുക്ക് പറയാൻ കഴിയില്ല. അങ്ങനെയൊക്കെ വേണം. അത് എത്ര ക്യാപ്റ്റീവ് എലിഫന്റ്സ് കേരളത്തിലുണ്ട് ഇത്രയും നമുക്ക് ആവശ്യമാണ്. ഇത് വെറുതെ ഇപ്പൊ ആനയെ 50 ലക്ഷം കൊടുത്ത് അല്ലെങ്കിൽ 1 കോടി കൊടുത്തിട്ട് ആനയെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ 2 സീസൺ കൊണ്ട് പിന്നെ ആനയുടെ മുതലാളിക്ക് 2 കോടി ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ള ചിന്ത മാത്രമാണ്. ലാഭം ഉണ്ടാക്കും. ഇതിനകത്തൊരു ബിസിനസ് മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. ഹലോ, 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 നമസ്കാരം. സാമൂഹ്യവാദത്തിലേക്ക് സ്വാഗതം. ആരാണ്? ഹലോ, പറഞ്ഞോളൂ. ഞാൻ മോനിപ്പള്ളിന്ന് മൈക്കിൾ ജോസഫ്. എനിക്ക് 1-2 സംശയങ്ങൾ ചോദിച്ചറിയാൻ വേണ്ടിയാണ് വിളിക്കുന്നത്. ആദ്യത്തെ സംശയം ചോദിച്ചോളൂ. സംശയം, ഈ 1-ൽ കൂടുതൽ പശുക്കളെ അതുപോലെ പന്നി അങ്ങനെയുള്ള സംഭവങ്ങളെയൊക്കെ വളർത്തിക്കുന്ന പഞ്ചായത്തിൽ നിന്ന് ലൈസൻസ് എടുക്കുന്ന പറയുന്നതിന്റെ കാരണം എന്നാ? അത് എല്ലാ പഞ്ചായത്തിലും അത് നിലവിലില്ല. എന്നാൽ തൊട്ടടുത്തുള്ള ഈ ഇത് പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ അതിന്റെ മാലിന്യ നിർമ്മാർജ്ജനവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. പശുക്കള് കൂടുതൽ വളരുമ്പോൾ അതിന്റെ മാലിന്യം ശല്യം ഇല്ലെങ്കിൽ അതിനകത്ത് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ പഞ്ചായത്ത്, ഞാൻ പറഞ്ഞല്ലോ, ഇതെല്ലാം നോക്കുന്നത് പഞ്ചായത്താണ്. അനിമൽ വെൽഫെയർ ആസ്പെക്ടും അനിമൽ അതിന്റെ ക്രൂവൽറ്റിക്കെതിരെയുള്ള നടപടികളും കൈക്കൊള്ളേണ്ടത് പഞ്ചായത്താണ്. അതുപോലെ തന്നെ പഞ്ചായത്തിന് വെറും ഉത്തരവാദിത്വം ഉണ്ട് അവിടെ താമസിക്കുന്ന പൊതുജനങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകാതിരിക്കണമെന്നുള്ളത്. സോ ഈ മാലിന്യമൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് മാനേജ് ചെയ്ത് പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിക്കാണെന്നുണ്ടെങ്കിൽ വളർത്തുന്നതിൽ പഞ്ചായത്തിന് വിമർശനമൊന്നും ഉണ്ടാവില്ല. അവരൊരു ലൈസൻസ് ഏർപ്പെടുത്തുന്നത് നല്ലതല്ലേ? അതല്ല, അത് എല്ലാത്തിനും അതുപോലെ നമ്മൾ രജിസ്ട്രേഷൻ പട്ടികയൊക്കെ കൊടുക്കുന്നതിന് ലൈസൻസ് വേണോ? നായ്ക്കളെ വളർത്തുന്നതിന് ലൈസൻസ് വേണമെന്നാണ് നിഷ്കർഷിച്ചിട്ടുള്ളത്. അത് പഞ്ചായത്തിന്റെ ലൈസൻസ് പത്രത്തിലൊക്കെ ആണ്. വാക്സിനേഷൻ എടുത്ത് പഞ്ചായത്തിന്റെ ലൈസൻസ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ നായ്ക്കളെ വളർത്തണം എന്ന് തന്നെയാണ് നിഷ്കർഷിച്ചിട്ടുള്ളത്. താങ്ക് യു. വിളിച്ചതിൽ നന്ദി. അത് ഈ പറഞ്ഞതുപോലെ ഏതൊക്കെ മൃഗങ്ങൾക്കാണ് ലൈസൻസ് എടുത്തിട്ട് വളർത്തേണ്ടത്, അതിന്റെ വിശദാംശങ്ങളിലേക്ക്? ഞാൻ പറഞ്ഞല്ലോ, പക്ഷികളെ കുറിച്ച് ഞാൻ പറഞ്ഞു. നമ്മൾ ഇടയ്ക്ക് എറണാകുളം വന്ന് പോയതുകൊണ്ട് ലവ് ബേർഡ്സിന് മാത്രമേ ഒരു എക്സെപ്ഷൻ ഉള്ളൂ. അതായത് ലവ് ബേർഡ്സിനെ നമുക്ക് വളർത്താം, അത് ഇന്റർനാഷണൽ ആയിട്ട് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. വേറെ ഒരു പക്ഷിയെയും കൂട്ടിനകത്തിട്ട് വളർത്താൻ പറ്റില്ല. വളർത്താൻ നമുക്ക് നിയമമില്ല. കേരളത്തില് എവിടെ നോക്കിക്കഴിഞ്ഞാലും തത്തയെയും മൈനയൊക്കെ കൂട്ടിനകത്തിട്ട് വളർത്തുന്നുണ്ട്. അത് മാത്രമല്ല, ഒരുപാട് വിദേശ പക്ഷികളെയും കൊണ്ടുവന്ന് ഫിഞ്ചസ് പോലെയുള്ള പല നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെയുള്ള ഫിഞ്ചസ് അല്ല. ഫിഞ്ചസ് ഉണ്ട്, ഓരോ ഫിഞ്ച് ഉണ്ട്. പക്ഷെ എന്നാൽ ഇതുപോലെ വ്യാപകമായി വിദേശത്തു നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ഫിഞ്ചസ് പോലെയുള്ള പക്ഷികളെയൊക്കെ ഇവിടെ പലരും വളർത്തുന്നു. ഇതൊക്കെ നിയമത്തിന് എതിരാണ് തീർച്ചയായിട്ടും. ലവ് ബേർഡ്സിന് മാത്രമേ അങ്ങനെ ഒരു നിയമത്തിന് ഒരു സംരക്ഷണമുള്ളൂ. ലവ് ബേർഡ്സിനെ വളർത്താം. മൃഗങ്ങൾ ഏതൊക്കെയാണ്? മൃഗങ്ങൾ നമ്മുടെ പാരമ്പര്യമായി നമ്മൾ വളർത്തുന്ന പശു, പട്ടി. പട്ടിക്ക് ലൈസൻസ് എടുക്കണം, കാരണം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളത് കൊണ്ട്. കന്നുകാലികൾ, കന്നുകാലികൾ എന്നുള്ള സബ്ജക്റ്റിൽ നമ്മള് പശുവിനെ, ആടിനെ, എരുമയെ, പന്നിയെ വരെ നമുക്ക് ഉൾപ്പെടുത്താം. അങ്ങനെ കന്നുകാലികളെയും വളർത്തുപക്ഷികളെയും, കോഴി, താറാവ്, അത്തരത്തിലുള്ള വളർത്തുപക്ഷികളെയും നമുക്ക് വളർത്താൻ പറ്റുള്ളൂ. നമുക്ക് അടുത്ത കോളിലേക്ക്. ഹലോ, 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 നമസ്കാരം. സാമൂഹ്യവാദത്തിലേക്ക് സ്വാഗതം. ആരാണ്? ഞാൻ കളമശ്ശേരിയിൽ നിന്ന് ജോണിയാണ് സംസാരിച്ചത്. എന്റെ സംശയം, നമ്മുടെ വീട്ടു പരിസരത്തൊക്കെ കാണപ്പെടുന്ന പാമ്പുകള്, അങ്ങനെയുള്ള വലിയ അവയൊക്കെ വലിയ ജീവികളാണോ? അവയൊക്കെ നമ്മൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുക? അപ്പൊ നമ്മുടെ വീട്ടു പരിസരത്ത് പെട്ടെന്ന് വീടിനകത്ത് തന്നെയാണ് ഒരു മൂർക്കം പാമ്പിനെ കാണുന്നു, അല്ലെങ്കിൽ അനരീക്കുഞ്ഞിനെ കാണുന്നു, നമ്മൾ സ്വാഭാവികമായിട്ടും അതിനെ തല്ലിക്കൊല്ലുന്നു. എന്താണ് അതിനെപ്പറ്റി? അതിനെ തല്ലിക്കൊല്ലേണ്ട കാര്യമില്ല.
എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പൊ എന്റെ വീട്ടിൽ കഴിഞ്ഞ രണ്ട് മാസത്തിന് മുമ്പ് ഒരു പാമ്പ് വന്നിരുന്നു. ഞാൻ എനിക്ക് പാമ്പിനെ ആദ്യം പേടിയായിരുന്നു, പിന്നെ കണ്ടു കണ്ടതിന്റെ പേടി മാറിയത്, വയനാടൊക്കെ ജോലി ചെയ്തപ്പോഴും നിരന്തരം കണ്ടു കണ്ടതിന്റെ പേടി മാറിയതാ. പക്ഷെ എന്നാലും പാമ്പ് വന്നത് പോകുന്നില്ല, എന്ത് പാമ്പാണെന്ന് എനിക്ക് ഐഡന്റിഫൈ ചെയ്യാനും പറ്റുന്നില്ല. രാത്രിയാണ് വന്നത്, അതങ്ങനെ ഇരിപ്പുണ്ട്, ഒരു ചെറിയൊരു പാമ്പാണ്. ഞാൻ ആദ്യം ചെയ്ത വാമസുരേഷനെ വിളിക്കുകയാണ് ചെയ്ത്. വാമസുരേഷനെ വിളിച്ചു, വാമസുരേഷൻ വന്നു അതിനെ പിടിച്ച് കൊണ്ടുപോയി അപ്പുറത്തേക്ക് കണ്ട് തുറന്നു വിടുകയും ചെയ്തു. അപ്പൊ ഇതാ ചെയ്തു. അപ്പൊ എന്റെ പ്രശ്നം മാറി. ഈ പാമ്പാണെങ്കിലും എലിയാണെങ്കിലും ഏത് ക്ഷുദ്രജീവിയാണെന്ന് പറഞ്ഞാലും അതിന് നമ്മുടെ എക്കോളജിയിൽ അതിൻ്റെതായ സ്ഥാനമുണ്ട്. അപ്പോൾ അത് എക്കോളജി എന്ന് പറയുന്ന പ്രകൃതിയുടെ നിയമം പാലിച്ച് നിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ ജീവികളെല്ലാം തന്നെ നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ട് വീട്ടിനകത്ത് കയറി ഒരു പാമ്പിനെ അവിടെ സൂക്ഷിക്കണം എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. അതിനെ കൊല്ലാതെ അത് ഒഴിവാക്കാൻ പറ്റും. ക്രിമിനൽ കുറ്റമാണോ ഇവിടെ ഇപ്പോഴും അതിന്റെ പേരില്? പാമ്പിനെ കൊന്നു എന്ന് പറഞ്ഞ് ഇവിടെ ഇപ്പോഴും ആരെങ്കിലും കേസെടുത്തതായിട്ട് ഞാൻ പത്രം ഈ ഇടക്കാലത്തൊന്നും പത്രത്തിൽ വായിച്ചിട്ടില്ല. പക്ഷെ കുറ്റമാണോ എന്ന് ചോദിച്ചാൽ കുറ്റം തന്നെയാണ്, കാരണം അത് വന്യമായ ഒരു ജീവിയാണ്. സാർ, അതുപോലെ ഈ മൃഗങ്ങളെ ഇപ്പൊ പറഞ്ഞതുപോലെ മൃഗങ്ങളെ ഉപദ്രവിക്കുകയോ, നമുക്ക് ഭീഷണിയാവുന്ന മൃഗങ്ങളല്ല, അതല്ലാതെ മറ്റേതെങ്കിലും മൃഗങ്ങളെ ഉപദ്രവിക്കുകയോ കൊല്ലുകയോ ചെയ്തു കഴിഞ്ഞാൽ ഉള്ള ശിക്ഷാ നടപടികൾ എങ്ങനെയാണ് നിയമത്തിൽ? ശരിക്കും പി സി എ ആക്ട്, പ്രിവെൻഷൻ ഓഫ് ക്രൂവൽറ്റി ടു അനിമൽസ് ആക്ട് 1962 ഉണ്ട്. അത് വളരെ ശക്തമായ നിയമമാണ്. അതിനകത്ത് ഈ പറയുന്നത് പോലെ ഇതിനെ വേദന ഉണ്ടാക്കുന്ന പ്രവൃത്തികൾ നമ്മൾ ചെയ്യുകയാണെങ്കിലോ അതിനെ കൊല്ലുകയാണെങ്കിലോ അതിന് അനാവശ്യമായിട്ട് കൊല്ലുക ചെയ്യുകയാണെങ്കിൽ അതിനെതിരെ നിയമ നടപടി എടുക്കാൻ 7 വർഷം വരെ തടവ് ലഭിക്കാൻ സാധ്യതയുണ്ട് ഹൈക്കോടതിയിലൊക്കെ ആണെങ്കിൽ. ശരിക്കും സി ഡി എം കോടതികൾക്ക് 3 വർഷം വരെ തടവ് വിധിക്കാൻ പറ്റുള്ളൂ, പക്ഷേ ഹൈക്കോടതിയിൽ 7 വർഷം വരെ ഇത്തരം കുറ്റകൃത്യങ്ങൾക്ക് തടവും പിഴയും വേണമെങ്കിൽ വിധിക്കാവുന്ന സാധ്യതയുണ്ട്. അതുപോലെ ഈ മൃഗങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി ഇപ്പൊ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന മൃഗങ്ങളുടെ കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞു. അപ്പൊ ഇത്തരം മൃഗങ്ങളെ കാണുകയോ അല്ലെങ്കിൽ ഒരു ഭീഷണി ഉയർത്തുന്ന മൃഗത്തിനെ കാണുകയോ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം എവിടെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്? പഞ്ചായത്തിൽ റിപ്പോർട്ട് ചെയ്യുക. പഞ്ചായത്തിൽ റിപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വെറ്റിനറി ഡോക്ടർ സേവനവും അഭിപ്രായങ്ങളും കൂടെ നിങ്ങൾക്ക് അതിനകത്ത് സ്വീകരിക്കാം. ഇതിനെ രോഗമുള്ളതാണോ അല്ലെങ്കിൽ ഇത് മനുഷ്യന് ഭീഷണി ഉണ്ടാക്കുന്നതാണോ എന്നൊക്കെ നമുക്ക് വ്യക്തമായി അറിയാൻ ഒരു വെറ്റിനറി ഡോക്ടറുടെ അഭിപ്രായം സ്വീകരിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോ ഏതെങ്കിലും ഭീഷണി ഉയർത്തുന്ന ജീവൻ നമ്മളെ വീട്ടിൽ വളർത്തുന്നവ തന്നെയാണെങ്കിൽ പോലും അതിന് പ്രോപ്പറായിട്ട് വാക്സിൻ എടുക്കുക, അതിനെ നല്ല രീതിയിൽ പരിപാലിക്കുക, ഇതൊക്കെ ആ വീട്ടിൽ വളർത്തുന്ന ആളുടെ ഉത്തരവാദിത്തമാണ്. ഇതൊന്നും ചെയ്തില്ല എന്ന് കാണുകയാണെങ്കിലും അതും ശിക്ഷാർഹമല്ലേ? തീർച്ചയായിട്ടും പി സി ഐ അത് വ്യക്തമായിട്ട് നിഷ്കർഷിച്ചു. ഇപ്പം നിങ്ങളുടെ സൗമ്യയുടെ പട്ടിയാണെന്ന് തന്നെ ഇരിക്കട്ടെ, സൗമ്യയുടെ പട്ടിക്കുട്ടി സൗമ്യ ഒരു ഒരാഴ്ച എന്തെങ്കിലും ഒരു കല്യാണമായിട്ടോ അതുകൊണ്ട് ഇവിടുന്ന് ഉദൂരെ മാറിപ്പോവുകയാണ്. അതിന് ഈ പറഞ്ഞതുപോലെ അതിന്റെ വിശപ്പ് മാറ്റാൻ നമ്മൾ 5 സ്വാതന്ത്ര്യങ്ങൾ പറഞ്ഞിരുന്നല്ലോ ആദ്യം. ഈ സ്വാതന്ത്ര്യങ്ങൾ അതിന് ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ എസ് പി സി ഇൻസ്പെക്ടർക്ക് നിങ്ങളുടെ വീട്ടിൽ വന്ന് അതിനെ കൊണ്ടുപോയി അതിനെ പരിപാലിക്കുവാനും അല്ലെങ്കിൽ പരിപാലിക്കുന്ന മറ്റാരെങ്കിലും ഏൽപ്പിക്കാനും നിങ്ങൾക്കെതിരെ കേസെടുക്കാനും പി സി ആക്ട് അനുസരിച്ചിട്ട് കേസെടുക്കാനും അവകാശമുണ്ട്. അപ്പൊ അതിന്റെ സംരക്ഷണം നമ്മൾ ഇല്ലാത്ത അവസരത്തിലാണെങ്കിലും നമ്മുടെ ഉത്തരവാദിത്തമാണ്, അതിന്റെ ഉടമസ്ഥന്റെ അവകാശമാണ്. എനിക്ക് വീട്ടിൽ 3 പട്ടിയുണ്ട്. എനിക്ക് ഞാൻ എവിടെയെങ്കിലും ദൂരെ പോവുകയാണെന്നുണ്ടെങ്കിൽ അതിന് ഉള്ള സംവിധാനം ചെയ്തതിന് ശേഷം മാത്രമേ ഞാൻ ദൂരെ പോകാറുള്ളൂ. അങ്ങനെയാണ് ഇവിടെ ഈ ആനപ്രേമി എന്നൊക്കെ പറഞ്ഞ പോലെ പട്ടിപ്രേമികളും ഇവിടെ ധാരാളമുണ്ട്. ആനപ്രേമികളെ കളി എത്രയോ ഇരട്ടിയുണ്ട് പട്ടിയിലെ ഇഷ്ടപ്പെടുന്നവർ. ഒരുപക്ഷെ മനുഷ്യനുമായിട്ട് ഏറ്റവും ഇണങ്ങി ഏറ്റവും വിശ്വസ്യതയുള്ള ഒരു വർഗം നായയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു നന്ദി നായ്ക്കേ ഉള്ളൂ എന്നാണ് പറയുന്നത്. നായ്ക്ക് മാത്രമല്ല മലയാളം മിക്കവാറും മൃഗങ്ങൾക്കുണ്ട്, പക്ഷെ നായ്ക്കൾ വളരെയധികം നമ്മളുമായിട്ട് ഇണങ്ങി ജീവിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോ ഈ നമ്മുടെ ഈ ഫുഡ് ചെയിൻ എന്ന് പറയുന്നത് പോലെ തന്നെ നമ്മുടെ ഈ പ്രകൃതിയുടെ സന്തുലനാവസ്ഥ നിലനിർത്തുന്നതിൽ മനുഷ്യരെ പോലെ തന്നെ ഈ മൃഗങ്ങൾക്കും അല്ലെങ്കിൽ നമ്മുടെ സഹജീവികളായിട്ട് കണക്കാക്കുന്ന മൃഗങ്ങൾക്കും പക്ഷികൾക്കും ഒക്കെ അതിൻ്റെതായിട്ടുള്ള തുല്യമായുള്ള പ്രാധാന്യമുണ്ട്. അപ്പൊ ആ ഒരു സന്തുലനാവസ്ഥ നിലനിർത്തുന്നതിൽ മൃഗങ്ങളുടെ സ്ഥാനത്തിനെ കുറിച്ച് ഒന്ന് വിശദീകരിക്കാം. വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു പോയിന്റ് പറഞ്ഞു. ഞാൻ ആ പോയിന്റ് കൊണ്ടുവരാനാ എക്കോളജിയെ കുറിച്ച് ഞാൻ പറഞ്ഞു. ഒരു ഇവിടെ നമ്മൾ ഒരു ജീവികളെല്ലാം നിലനിൽക്കുന്നത്
പരസ്പര പൂരകങ്ങളായിട്ടാണ് നിലനിൽക്കുന്നത്. ഒന്ന് മറ്റൊന്നുമായിട്ട് സഹകരിച്ച് മാത്രമേ ജീവിക്കാൻ കഴിയത്തുള്ളൂ. അതിന്റെ ഭാഗമായിട്ടാണ് സ്വാമി പറഞ്ഞ ഫുഡ് ചെയിൻ. ഞാൻ ഫുഡ് ചെയിനിലേക്ക് തന്നെ ആദ്യം പ്രാഥമികമായിട്ട് ഭക്ഷണം ഉൽപ്പാദിപ്പിക്കുന്നത് പുല്ലുകളാണ്. പുല്ലുകളെ തിന്നു പുൽച്ചാടി ജീവിക്കുന്നു, പുൽച്ചാടിയെ തിന്നു തവള ജീവിക്കുന്നു, തവളയെ തിന്നു പാമ്പ് ജീവിക്കുന്നു, പാമ്പിനെ തിന്നു കഴുകൻ ജീവിക്കുന്നു. ഇതൊരു വളരെ നമുക്ക് എളുപ്പം പറയാൻ പറ്റുന്ന ഒരു ഫുഡ് ചെയിൻ. അപ്പൊ ഈ ഫുഡ് ചെയിനിൽ ഈ ഞാൻ ഈ പറഞ്ഞ ഓരോ ജീവികളും അതിന്റേതായിട്ടുള്ള ഒരു സ്ഥാനമുണ്ട്. അതിന് ട്രോഫിക് ലെവൽ എന്നാണ് ഇംഗ്ലീഷിൽ പറയുക. അപ്പൊ ഈ ട്രോഫിക് ലെവൽ ഇതുപോലെ നിലനിന്നാൽ മാത്രമേ ഒരു പ്രകൃതി സന്തുലനാവസ്ഥയിൽ നിലനിൽക്കുള്ളൂ. ഇതിലേതിനെങ്കിലും നമ്മൾ നശിപ്പിച്ചു കഴിഞ്ഞാല് പ്രകൃതിയിലാകെ പ്രശ്നങ്ങളുണ്ടാവും. ഉദാഹരണത്തിന് ഇപ്പൊ ചോദിച്ച പോലെ പാമ്പിനെ കുറിച്ച് ചോദിച്ചു. സോ പാമ്പിന് അതിന്റേതായ ഒരു ട്രോഫിക് ലെവലിൽ വളരെ ഈ ഫുഡ് ചെയിനിൽ വളരെയധികം സ്ഥാനമുണ്ട്. അപ്പൊ എന്തായാലും നമ്മുടെ മനുഷ്യരുടെ നിലനിൽപ്പിന് മൃഗങ്ങളുടെയും പക്ഷികളുടെയും ഓക്കെ സാന്നിധ്യം. അതെ അതെ, തീർച്ചയായിട്ടും. അപ്പൊ ഈ വിഷയത്തെ കുറിച്ച് ഇത്രയധികം സംസാരിച്ച മോഹൻ സാറിന് വളരെയധികം നന്ദി. ഇന്നത്തെ സാമൂഹ്യ പാഠം ഇവിടെ പൂർണ്ണമാവുകയാണ്. പ്രേക്ഷകർക്ക് നന്ദി, നമസ്കാരം.